ജയ് കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ മംഗളൂരിന്റെ 18 ദിവസത്തെ ഗീതാധ്യയനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മിലിതം येन തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം येन ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणा ललिता श्रीविशाखान्वितांश्च. हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्त नमोऽस्तु ते. तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो ॐ विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने. नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्तवृंद. हरे कृष्णा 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 हरे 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 राम രാമ രാമ ഹരേ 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 കൃഷ്ണ. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ അധ്യായം എന്താണ്? 4ാമത്തെ അധ്യായമാണ്. സ്ക്രീൻ കാണുന്നുണ്ടല്ലോ. ഓക്കെ. അപ്പൊ ഇന്ന് ജ്ഞാനയോഗമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. പക്ഷെ അതിനു മുന്നേ നമുക്ക് ഇന്നലെ എന്താണ് നമ്മൾ പഠിച്ചത്? ഏതായിരുന്നു ഇന്നലത്തെ അധ്യായം? കർമ്മയോഗം. അപ്പൊ എന്തൊക്കെയാ പഠിച്ചത്? അപ്പൊ നമ്മള് 4 ആശ്രമങ്ങളെ കുറിച്ച് പഠിച്ചു അല്ലെ? ഏതൊക്കെയാണ് 4 ആശ്രമങ്ങള്? ഏതൊക്കെയാണ് ആശ്രമങ്ങൾ? ബ്രഹ്മചര്യാശ്രമം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം. അതെ, ഈ ആശ്രമങ്ങളെ കുറിച്ച് പഠിച്ചു. 4 യുഗങ്ങളെ കുറിച്ച് പഠിച്ചു. ഏതൊക്കെയാണ് യുഗങ്ങള്? സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. അപ്പൊ ഇപ്പൊ നമ്മളുള്ളത് കലിയുഗത്തില്. 3 ഗുണങ്ങളെ കുറിച്ച് പഠിച്ചു. ഏതാണ് 3 ഗുണങ്ങൾ? സത്വഗുണ, രജോ ഗുണ, തമോ ഗുണം. പിന്നെ ഭഗവാൻ എങ്ങനെയാണ് കർമ്മങ്ങൾ ചെയ്യണം എന്ന് പറയുന്നത്? എങ്ങനെയാണ് കർമ്മം ചെയ്യേണ്ടത്? ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട്. വീണ്ടും ഒരു കാര്യം പറയും, ഏതാണ്? പൂർണ്ണ ജ്ഞാനത്തോടെ, പിന്നെ ലാഭേച്ഛ കൂടാതെ കർമ്മം ചെയ്യണം. ഉടമസ്ഥാവകാശ ബോധം ഉണ്ടാവാൻ പാടില്ല. എന്താണ്? ഉടമസ്ഥാവകാശ ബോധം ഇല്ലാതെ നമ്മൾ കർമ്മം ചെയ്യണം എന്ന് പറഞ്ഞു അല്ലെ? പിന്നെ പരിപൂർണത എന്താണ്? ജീവാത്മാവും പരമാത്മാവുമായിട്ടുള്ള ആ ബന്ധനം, അതാണ് നമ്മൾ പറയുന്നത് പരിപൂർണത അല്ലെ? പരിപൂർണത അങ്ങനെയാണ്. അപ്പൊ ഇങ്ങനെ ഇതൊക്കെ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു ഇന്നലെ. അപ്പൊ യജ്ഞം എന്ന് പറഞ്ഞാൽ ഭഗവാനാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യണം. പിന്നെ ഇഹലോകത്തിലെ ശത്രു എന്താണ്? കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ ഏതൊക്കെയാണ്? മനസ്സ്, ഇന്ദ്രിയം, ബുദ്ധി. അപ്പൊ ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയിലാണ് ഈ കാമം ഇരിക്കുന്നത്. അപ്പൊ കാമം 3 തരത്തില് ആവരണം ചെയ്യുന്നു അല്ലെ? എങ്ങനെയാണ്? എന്തൊക്കെയാണ്? നമ്മൾ ഒരു ഉപമ കൊടുത്തു പറഞ്ഞില്ലേ? എന്തൊക്കെയാണ് ഉപമ കൊടുത്തത്? മനുഷ്യന്മാരെ എങ്ങനെയാണ്? പുക അഗ്നിയിൽ വരുന്ന പോലെ, പുക തീനെ എന്ന പോലെ. അത് മനുഷ്യന്മാർക്കുള്ള ഉപമ. പക്ഷി മൃഗാദികൾക്കുള്ള ഉപമ എന്തായിരുന്നു? പൊടി കണ്ണാടി അല്ലെ? പൊടി കണ്ണാടിയെ എന്ന പോലെ. പിന്നെ വൃക്ഷങ്ങൾക്ക് എന്താണ് ഉപമ കൊടുത്തത്? ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ അല്ലെ? ഗർഭാശയം ഭ്രൂണത്തെ കവർ ചെയ്യുന്ന പോലെ നമ്മളെ കാമം കവർ ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കി. അപ്പൊ കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ അറിയാം, അത് എങ്ങനെയാണ് നമ്മൾ ആവരണം ചെയ്തിരിക്കുന്നത്. പിന്നെ ഇഹലോകത്തിലെ ശത്രു കാമമാണ്. അപ്പൊ എങ്ങനെയാണ് ചിലപ്പോ നമ്മൾ വേണ്ട എന്ന് വിചാരിച്ചാലും പാപം ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത് ഏതാണ്? ഈ കാമം തന്നെയാണ്. കാമത്തിൽ നിന്ന് എന്താ വരുന്നത്? അടുത്തത് കാമം. നമുക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടാവും, അത് നടക്കാതെ വരുമ്പോ എന്താണ് വരിക? നമുക്ക്
ക്രോധം വരും. ക്രോധം. ആ അപ്പൊ കാമത്തിൽ നിന്ന് എന്താ വരും? ക്രോധം വരും അല്ലെ? അതാണ്, അങ്ങനെയാണ്. അപ്പൊ നമ്മൾ ഈ കാമം അടക്കാനാവാത്ത ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് സാധിക്കാതെ വരുമ്പോൾ നമുക്ക് ദേഷ്യം വരും അല്ലെ? ആ ക്രോധം വരും. ആ ക്രോധമാണ് നമുക്ക് ശരി തെറ്റു മനസ്സിലാക്കാത്ത ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തുക. അതായത് നമ്മളെ എന്താ പറയാ സമ്മോഹിപ്പിക്കും അല്ലെ? നമുക്കൊന്നും അറിയില്ല, അപ്പൊ ശരി ഏതാ തെറ്റത്. അപ്പോഴാണ് നമ്മൾ എന്താ പറയാ ഒരുപാട് പാപങ്ങൾ ചെയ്തു കൂട്ടുന്നത്. വേണ്ട എന്ന് വിചാരിച്ചാൽ നമ്മൾ ഒരുപാട് പാപങ്ങൾ നമ്മളെ കൊണ്ട് സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ കാമമാണ് അതിന്റെ എല്ലാത്തിന്റെയും ഒരു കാരണം. അപ്പൊ ഇന്നലെ ഇത്രയും അധ്യായത്തിൽ നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കി. ഇന്നലെ കർമ്മയോഗമായിരുന്നു. അപ്പൊ ഇന്ന് ജ്ഞാനയോഗം. ഭഗവാൻ എന്താ പറയുന്നത് നമുക്ക് നോക്കാം. അതീന്ദ്രിയ ജ്ഞാനം. എന്താണ് ഈ അതീന്ദ്രിയം എന്ന് പറയുന്നത് വെച്ചാല് ഇത് ലൗകികമായിട്ടുള്ള ജ്ഞാനമല്ല, ഭൗതികമായിട്ടുള്ള ജ്ഞാനമല്ല. അതുകൊണ്ടാണ് ഇതിനെ അതീന്ദ്രിയ ജ്ഞാനം എന്ന് അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അപ്പൊ എല്ലാവരും മ്യൂട്ട് ചെയ്യണേ. എല്ലാവരും ഒന്ന് മ്യൂട്ട് ചെയ്യൂ. ഗീത മാതാജി, ഗീത ഹരിദാസ് മാതാജി, ഗീത ഹരിദാസ് മാതാജി ഹരേ കൃഷ്ണ. ഗീത മാതാജി ഹരേ കൃഷ്ണ. മ്യൂട്ട് ചെയ്യൂ. മോളി മാതാജി അല്ലെങ്കിൽ ശോഭന മാതാജി ഇവരൊന്ന് മ്യൂട്ട് ചെയ്യണേ. എല്ലാവരും അൺമ്യൂട്ട് ആവുമ്പോ. ഓക്കെ. അതീന്ദ്രിയ ജ്ഞാനം എന്താ? അതീന്ദ്രിയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതിലും അപ്പുറത്തുള്ള ജ്ഞാനമാണ് അതീന്ദ്രിയ ജ്ഞാനം. അപ്പൊ ഇന്ദ്രിയങ്ങൾക്ക് സാധാരണമായി നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങളാണ്, അപ്പൊ ഇതിന് മനസ്സിലാക്കാൻ കഴിയില്ല. അതുകൊണ്ടാണല്ലോ ആദ്യത്തെ അധ്യായത്തിൽ നമ്മൾ വായിച്ചു, കൃഷ്ണൻ പറഞ്ഞു എന്താ പറയാ എന്താ പറയാ അർജുനന് ഒരു എന്താ പറയാ ഒരു ദിവ്യ നേത്രം ആര് കൊടുത്തു? അർജുനനല്ല, സഞ്ജയന് ദിവ്യ നേത്രങ്ങൾ ആര് കൊടുത്തു? ആ ഗുരു. അതായത് ആരാണ് ഗുരുവായിരുന്നേ? വേദവ്യാസർ കൊടുത്തു. അതുകൊണ്ട് കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് ആ യുദ്ധക്കളത്തിലെ സംഭവങ്ങളെല്ലാം വീക്ഷിക്കാൻ കഴിഞ്ഞു. അങ്ങനെയാണ്. അപ്പൊ നമ്മുടെ സാധാരണ ഇന്ദ്രിയങ്ങൾക്ക് ഇതൊന്നും സാധിക്കില്ല. അപ്പോൾ ഭഗവാന്റെ ജ്ഞാനം എങ്ങനെ മനസ്സിലാക്കണം എന്ന് ഭഗവാൻ ഈ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തരാണ്. അപ്പൊ അതുകൊണ്ടാണ് അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ നാമങ്ങൾ, ഭഗവാന്റെ രൂപം, ഭഗവാന്റെ ഗുണങ്ങൾ അല്ലെങ്കിൽ ഭഗവാന്റെ ലീലകളൊക്കെ നമുക്ക് എങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയുക എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ അധ്യായത്തിൽ നമുക്ക് മനസ്സിലാക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹം മനുരിക്ഷ്വാകവേ അബ്രവീത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു, സനാതനമായ ഈ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വന് ഉപദേശിച്ചു. വിവസ്വൻ മനുഷ്യവംശ പിതാവായ മനുവിനും മനു ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു. അപ്പൊ ഈ ചിത്രത്തിൽ നമുക്ക് കാണാം ഭഗവാൻ ശ്രീകൃഷ്ണനുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാൻ ആ ഭഗവത്ഗീതയുടെ ആ ജ്ഞാനം, ആ ഉപദേശം ആർക്കൊക്കെയാണ് കൊടുക്കുന്നത്? ഇവിടെ പറയാണ്, ഞാൻ ആർക്ക് പറഞ്ഞു കൊടുത്തു? സനാതനമായ ഈ യോഗത്തെ ഞാൻ ആർക്ക് പറഞ്ഞു കൊടുത്തു? പണ്ട് സൂര്യദേവനായ വിവസ്വൻ. അപ്പൊ സൂര്യദേവൻ ഒരു പേരുണ്ട്, അതായത് ഓരോ മന്വന്തരങ്ങളുണ്ട്. അതിപ്പോ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് രണ്ടാമത്തെ മൂന്നാമത്തെ ലെവലിൽ മനസ്സിലാക്കാം. അപ്പൊ ഓരോ മന്വന്തരങ്ങളുണ്ട്. അപ്പൊ ഈ മന്വന്തരത്തിലെ സൂര്യ ഭഗവാന്റെ പേരെന്താണ്? വിവസ്വൻ. സൂര്യന്റെ പേരെന്താണ്? വിവസ്വൻ. അപ്പൊ ഈ വിവസ്വനാണ് സൂര്യദേവൻ. ഇതൊക്കെ നമ്മൾ ഒരു പറയില്ലേ, ഇപ്പോ ചീഫ് മിനിസ്റ്റർ, പ്രൈം മിനിസ്റ്റർ എന്നൊക്കെ പറയുന്ന ഓരോ പോസ്റ്റുകളില്ല, അത് ഇങ്ങനെ മാറില്ല. അതേപോലെ ഈ സൂര്യദേവന്റെ പോസ്റ്റും ഇന്ദ്രദേവന്റെ പോസ്റ്റും ഒക്കെ ഒരു പോസ്റ്റാണ്, ഒരു സ്ഥാനമാണ്. അതൊക്കെ മാറും, മന്വന്തരങ്ങൾ അനുസരിച്ച് ഇതൊക്കെ മാറും. അപ്പൊ അതാണിത്. അപ്പോ ഭഗവാൻ ആർക്ക് പറഞ്ഞു കൊടുത്തു? സൂര്യദേവന് പറഞ്ഞു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ആരാണ് സൂര്യദേവൻ? വിവസ്വൻ. വിവസ്വൻ ആർക്ക് ഉപദേശിച്ചു കൊടുത്തു? മനുഷ്യവംശ പിതാവായ ആർക്കാണ്? മനുവിന് ഉപദേശിച്ചു കൊടുത്തു. അപ്പൊ മനു ആരാണ്? അതുകൊണ്ടാണ് നമ്മളെ മനുഷ്യന്മാരെന്ന് വിളിക്കുന്നത്. എന്തുകൊണ്ടാണ്? നമ്മുടെ മനുഷ്യവംശത്തിന്റെ പിതാവ് ആരാണ്? മനു. അതുകൊണ്ടാണ് നമുക്ക് ആ പേര് കിട്ടിയത് മനുഷ്യരെന്ന്. അപ്പൊ മനുഷ്യവംശ പിതാവായ മനുവിന് ഉപദേശിച്ചു കൊടുത്തു. അവസാനം നെക്സ്റ്റ് മനു ആർക്ക് ഉപദേശിച്ചു കൊടുത്തു? ഇക്ഷ്വാകുവിന് ഉപദേശിച്ചു കൊടുത്തു. അങ്ങനെ ഇതൊരു രാജപരമ്പരകൾ. അപ്പൊ ഇങ്ങനെ ഓരോരുത്തർക്ക് ഇങ്ങനെ ഈ ഭഗവാന്റെ ജ്ഞാനം കൈമാറി വരികയാണ് അല്ലെ? അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ യഥാരൂപം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാന്ന് വെച്ചാല് ആ യഥാരൂപത്തിൽ അത് ജ്ഞാനം ഇങ്ങനെ കൈമാറി വരണം. ഇപ്പൊ നമുക്ക് തോന്നായിരിക്കും, എന്തിനാണ് ഇവരൊക്കെ രാജാക്കന്മാരല്ലേ, ഇവരൊക്കെ എന്തിനാണ് ഈ ജ്ഞാനം നേടുന്നത് അല്ലെ? ഇതൊക്കെ എന്തുകൊണ്ടാണ് അവർക്ക് ഇത് ആവശ്യം? രാജാക്കന്മാർക്ക് എന്തിനാ ഇതൊക്കെ എന്ന് പറഞ്ഞാല്, ഈ രാജാക്കന്മാർ ഭരിക്കുന്ന ഓരോ ഗ്രഹത്തിലെ അവര് ഭരിച്ചിരിക്കുന്ന ഈ രാജാക്കന്മാർ ഈ ജ്ഞാനം നേടിക്കഴിഞ്ഞിട്ട് അവരെന്താ ചെയ്യുന്നത്? അവരുടെ ആ രാജ്യത്തിലുള്ള ആ പ്രജകളെ മോചിപ്പിക്കാനായിട്ട്. എന്തുകൊണ്ട് മോചിപ്പിക്കുക എന്ന് പറയുന്നത്? ആ ഇഹബന്ധനത്തിൽ, അതായത് നമ്മളെ ആ ഭൗതികമായിട്ടുള്ള ബന്ധനത്തിൽ നിന്നും മോചിപ്പിക്കാനായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കായിരുന്നു. നമ്മൾ പറഞ്ഞില്ല ഇന്നലെ, യഥാ രാജ തഥാ പ്രജാഹ. അതായത് നമ്മൾ എല്ലാവരെയും യദ്യത് ആചരതി ശ്രേഷ്ഠ, അതായത് ആരാണോ എന്താ പറയാ, നമ്മൾ ചിലരെ റോൾ മോഡൽ ആയിട്ട് വെക്കും അല്ലെ, നമ്മൾ മാതൃകയായിട്ട് വെക്കും. അപ്പൊ ആ മാതൃകയായിട്ടുള്ള ആൾക്കാരെ നമ്മൾ അവരനുസരിക്കുന്ന ആ മാനദണ്ഡങ്ങളെയാണ് നമ്മൾ അനുകരിക്കാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ടാണ് രാജാവ് നന്നെങ്കിലേ രാജാവിന്റെ ആ ഒരു ഭരിക്കുന്ന ആ നാട്ടിലെ പ്രജകൾ എല്ലാവരും നന്നാവുന്നത്. അതുകൊണ്ടാണ് രാജാക്കന്മാർ അന്ന് ഈ ജ്ഞാനം അവര്
സമ്പാദിച്ചെടുത്തിരുന്നു. എന്നിട്ട് അത് അവരുടെ പ്രജകൾക്കൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മോചിതരാകണമെങ്കിൽ ഭഗവാന്റെ ജ്ഞാനം വളരെ വളരെ ആവശ്യമാണ്. എന്താണ് ഈ ഭൗതിക ബന്ധനം എന്ന് നമ്മൾ പറയുന്നത്? അതായത് ജന്മണ്ട്, മൃത്യു, ജര, വ്യാധി, ഇത് നമുക്ക് ഇനി വരുന്ന അധ്യായങ്ങളിൽ മനസ്സിലാക്കാം. നമുക്ക് എന്താണ് 4 തരം ഇതുണ്ട്. അതായത് നമ്മൾ ജനിക്കുന്നു, നമ്മൾ മരിക്കുന്നു, നമ്മൾ എന്താ പറയാ വാർദ്ധക്യം വരുന്നു, നമുക്ക് അസുഖം ബാധിക്കുന്നു, അല്ലെ? നമ്മൾ ഇതൊക്കെ അനുഭവിക്കുന്നു നമ്മൾ ഈ ഭൗതിക ബന്ധനത്തിൽ. അപ്പൊ നമ്മൾ ഭഗവാനിൽ നിന്ന് നമ്മളെ അകറ്റാണ്. എന്താണ് ഈ വീണ്ടും വീണ്ടും നമ്മൾ ഇവിടെ ജനിച്ച് വീണ്ടും ജനിക്കുന്നു, മരിക്കുന്നു. അപ്പൊ ഈ ചക്രത്തിൽ നിന്ന് നമുക്ക് മോചിതരാകണമെങ്കിൽ നമുക്ക് ഭഗവാന്റെ ജ്ഞാനം വളരെ ആവശ്യമാണ്. അതുകൊണ്ടാണ് അന്ന് കാലത്തെ രാജാക്കന്മാർ പോലും ഈ ഭഗവാന്റെ ജ്ഞാനം എന്താ പറയാ സ്വീകരിച്ചിരുന്നത്. പക്ഷെ അത് എങ്ങനെയാണ് സ്വീകരിച്ചിരുന്നത്? അവര് അതിങ്ങനെ തലമുറകളായിട്ട് ഇങ്ങനെ ആ ജ്ഞാനം കൈമാറി വരികയാണ്. അപ്പൊ അതാണ് പറയുന്നത് ഭഗവാൻ ഇവിടെ സനാതനമായ ഈ യോഗത്തെ, സനാതനം എന്ന് പറഞ്ഞാൽ ഇറ്റേണൽ എന്ന് നമ്മൾ പറയാം. അതായത് ശാശ്വതമാണ് ഈ ജ്ഞാനം. നമുക്ക് അറിയാം 5000 വർഷങ്ങൾക്ക് മുന്നേ അർജുനന് ഭഗവാൻ കൊടുത്ത ജ്ഞാനമാണ് ഏത്? കുരുക്ഷേത്ര യുദ്ധകളത്തിലെ ഭഗവാൻ. പക്ഷെ ഇത് 5000 വർഷങ്ങൾ മാത്രമല്ല, അതിലും ഒരുപാട് വർഷങ്ങളുടെ പഴക്കമുണ്ട് ഈ ജ്ഞാനത്തിന്. ഏതാണ്? ഭഗവത്ഗീത. ഭഗവാന്റെ ഈ ജ്ഞാനത്തിന് ഒരുപാട് വർഷങ്ങളുടെ പഴക്കമുണ്ട്. അല്ലെങ്കിൽ സൂര്യ ഭഗവാൻ, അത് കഴിഞ്ഞിട്ട് മനു കഴിഞ്ഞിട്ട് ഇക്ഷ്വാകു, ഇങ്ങനെയാണ് ആ പരമ്പര ഇങ്ങനെ വരുന്നത്. അപ്പൊ നമുക്ക് ഇനി വീണ്ടും അടുത്ത ശ്ലോകത്തിൽ മനസ്സിലാക്കാം. ഏവം പരംപരാ പ്രാപ്തം ഇമം രാജർഷയോ വിദുഃ സകാലേ നേഹ മഹതാ യോഗോ നഷ്ടഃ പരന്തപ. അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും ഇത് നഷ്ടപ്രായമാവുകയും ചെയ്തു. അപ്പൊ എന്താണ് വീണ്ടും അർജുനന് ഇതൊക്കെ ഉപദേശിക്കേണ്ട ആവശ്യം വന്നത് ഭഗവാന്? അതായത് ഇതെന്താ പറയാ, ഈ പരമ്പര ഇങ്ങനെ തുടർച്ചയായിട്ട് വന്നിരുന്നു. പക്ഷെ എന്താ സംഭവിച്ചു പോയത് എന്ന് പറഞ്ഞാൽ ഭഗവാൻ പറയാണ്, സർവ ഉത്കൃഷ്ടമായ ഈ ശാസ്ത്രം രാജഋഷി എന്ന് പറഞ്ഞാല് രാജാക്കന്മാരാണ്. പക്ഷെ അവര് ഋഷികളുടെ എല്ലാ ഗുണങ്ങളും അവരിൽ ഉണ്ടായിരുന്നു. അവര് രാജ്യം ഭരിക്കുകയാണെങ്കിൽ പോലും അവര് ഈ എന്താ പറയാ ആധ്യാത്മിക ജ്ഞാനം, അതായത് ആധ്യാത്മികമായിട്ടുള്ള ആ ജ്ഞാനം ഭഗവാന്റെ അവർ അർജിച്ചിരുന്നു. അതുകൊണ്ടാണ് അവരെ രാജർഷികൾ എന്ന് പറയുന്നത്. അപ്പൊ ഇത് കാലക്രമേണ കാലം ചെല്ലുന്തോറും ഇത് എന്ത് സംഭവിച്ചു? ആ പരമ്പരയിലൂടെ വരണം. എന്തും ജ്ഞാനം എന്താണ്? പരമ്പരയിലൂടെ വരണം. പക്ഷെ ആ പരമ്പര എന്താ പറയാ, ആ പാരമ്പര്യ ശൃംഖല അത് മുറിഞ്ഞുപോയി. നമ്മൾ ഫസ്റ്റ് അധ്യായത്തിൽ പഠിച്ചു അല്ലെ, എന്തുകൊണ്ട് പരമ്പര വേണം, എന്തുകൊണ്ട് ആസ് ഇറ്റ് ഈസ്. അതായത് പരമ്പര, അത് നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പൊ മൊബൈൽ നമ്മൾക്ക് ചാർജായി കിട്ടണമെങ്കിൽ ആ കേബിൾ കറക്റ്റ് ആയിട്ട് ഇരിക്കണം. ആ കേബിളിൽ എവിടെയെങ്കിലും ഒരു കട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ആ കറണ്ട് എന്താ പറയാ ഇലക്ട്രിസിറ്റി പാസ് ആവില്ല, അപ്പൊ മൊബൈൽ ചാർജായി കിട്ടില്ല. അതുപോലെ തന്നെ ജ്ഞാനം അതേ പരമ്പര ശൃംഖലയിൽ തന്നെ വരണം. അല്ലെങ്കിൽ എന്താണ് അവിടെ അത് മുറിഞ്ഞു പോയാല് നമുക്ക് ആ ജ്ഞാനം നഷ്ടപ്പെടും. അല്ലെങ്കിൽ അത് യഥാർത്ഥമായിട്ട് നമ്മുടെ കയ്യിലേക്ക് എത്തുകയില്ല. അതാണ് ആ നഷ്ടമാകുമ്പോൾ ഭഗവാന് വീണ്ടും അർജുനന് ഉപദേശിക്കേണ്ടി വന്നു. അതെപ്പോ 5000 വർഷങ്ങൾക്ക് മുമ്പ്. അതാണ് ഭഗവാൻ പറയുന്നത്, ഇത് ഇങ്ങനെ പരമ്പരയിലൂടെയാണ് പ്രാപ്തമായത്. ഇപ്പൊ നമുക്ക് ഉദാഹരണം കാണാം. ഇവിടെ ചിത്രത്തില് ഒരു കുഞ്ഞ് മരത്തുമ്പ് കയറിണു. അത് ഇങ്ങനെ മാമ്പഴം എന്താ പറയാ പറിച്ചെടുത്ത് എന്താണ് അത് വേറൊരു കുഞ്ഞിന് കൈമാറുന്നു. ആ കുഞ്ഞ് മറ്റൊരു കുട്ടിക്ക്. അപ്പൊ അത് കൊട്ടയിൽ കളക്ട് ചെയ്യണു. പക്ഷേ നേരെ മറിച്ച് ഇതിപ്പോ ആ മാങ്ങ നേരെ അത് മരത്തിൽ നിന്ന് താഴെ വീഴുകയാണെങ്കിൽ, അല്ലെങ്കിൽ അത് ആ കുഞ്ഞ് പറിച്ച് താഴെ ഇടുകയാണെങ്കിൽ അത് എന്താ പറയാ യഥാർത്ഥ രൂപത്തിൽ നമ്മുടെ കൈ കിട്ടില്ല, അല്ലെ? അത് കേടുപാടായിട്ട് തന്നെ നമുക്ക് കൈ കിട്ടുള്ളൂ. അപ്പൊ അത് യഥാർത്ഥ രൂപത്തിൽ ആ മാങ്ങ നമുക്ക് കൈ കിട്ടില്ല. അപ്പൊ അതാണ് പറയുന്നത്, അത് ഒരാൾ പറിച്ചെടുത്ത് മറ്റൊരാൾക്ക് അങ്ങനെ കൊടുത്ത് അത് കൊട്ടയിൽ ഇടുമ്പോ അത് യഥാർത്ഥ കണ്ടീഷനിലാണ് നമുക്കത് കിട്ടുക. അതേപോലെ തന്നെ ഈ ജ്ഞാനം കൂടി എന്താണ് പരമ്പരയിൽ വരണം. ഇപ്പൊ നമുക്കിവിടെ കാണാം ഗുരു പരമ്പര. എന്താണ് ഗുരു പരമ്പര? ഗുരു ശിഷ്യ പരമ്പര. നമ്മൾ പറയും എന്താ പറയാ ഗുരു ശിഷ്യ എന്ന് പറഞ്ഞാല് നമ്മൾ എന്താ പറയാ ഡിസൈപ്ലിക് സക്സഷൻ എന്ന് പറയും. അത് എന്തുകൊണ്ട് അങ്ങനെയെന്ന് വെച്ചാല് നമ്മൾ ആദ്യത്തെ അധ്യായത്തിൽ വായിച്ചു, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ 4 അധികൃത പരമ്പരകളുണ്ട്. ഏതാണ്? ബ്രഹ്മ പരമ്പര, ശ്രീ പരമ്പര, പിന്നെ രുദ്ര പരമ്പര, കുമാര പരമ്പര. അപ്പൊ ബ്രഹ്മ പരമ്പര അത് ബ്രഹ്മാവിൽ നിന്നും, ശ്രീ പരമ്പര ലക്ഷ്മി ദേവിയിൽ നിന്നും, രുദ്ര പരമ്പര ശിവനിൽ നിന്നും, പിന്നെ കുമാര പരമ്പര ബ്രഹ്മാവിന്റെ മാനസപുത്രന്മാരായ 4 കുമാരനിൽ നിന്നും തുടങ്ങിയ പരമ്പരകളാ. പക്ഷെ ഇന്ന് നിലവിൽ 2 പരമ്പരകളേ ഉള്ളൂ. അതായത് ബ്രഹ്മ പരമ്പരയുണ്ട്, പിന്നെ ശ്രീ പരമ്പര ഉണ്ട്, അതായത് ശ്രീ വൈഷ്ണവ പരമ്പര. ഈ 2 മാത്രമേ ഇന്ന് നിലവിലുള്ളൂ. കാരണം ബാക്കി പരമ്പര ഈ പറഞ്ഞ പോലെ ആ എന്താ പറയാ പാരമ്പര്യ ശൃംഖല എന്താണ് നഷ്ടപ്പെട്ടു പോയി, മുറിഞ്ഞുപോയി. അപ്പൊ അത് കണ്ടിന്യൂവേഷൻ ഇല്ല. അതാണ് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ് നമ്മൾ കാണാം, ഈ ചിത്രത്തിൽ എന്താ കാണുന്നത്? ഇവിടെ ശ്രീകൃഷ്ണനുണ്ട്, അത് കഴിഞ്ഞ് ബ്രഹ്മ കഴിഞ്ഞ നാരദൻ കഴിഞ്ഞ് വ്യാസൻ, മധ്വാചാര്യൻ.
മധ്വാചാര്യൻ. ഇങ്ങനെ ഇത് പരമ്പര തുടർച്ചയായിട്ട് ഇവിടെ നമുക്ക് 22ാമത്തെ ആചാര്യൻ ആരെ കാണുന്നത്? അത് ചൈതന്യ മഹാപ്രഭു. നമ്മൾ പറഞ്ഞത് ശ്രീകൃഷ്ണൻ ചൈതന്യ പ്രഭുവായിട്ട് അവതരിച്ചു. കരുണ അവതാരമാണ്, രഹസ്യ അവതാരമായിരുന്നു. ഒരുപാട് പേർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല, കാരണം ഇത് രഹസ്യ അവതാരമാണ്. അത് വളരെ സുഹൃതം ചെയ്തവർക്ക് മാത്രം മനസ്സിലാക്കാവുന്ന ഒരു അവതാരമാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ. അപ്പൊ ചൈതന്യ മഹാപ്രഭു 22ാമത്തെ ആചാര്യനും അതിന്റെ താഴെ ഇങ്ങനെ നമുക്ക് നോക്കുമ്പോൾ 32ാമത്തേതാണ് AC ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർ. അതായത് അതേ പരമ്പരയിൽ വരുന്ന, അതായത് നമ്മുടെ ഇസ്കോൻ എന്ന് പറയുന്നത് അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി വരുന്നത് എവിടെയാണ്? ഈ ബ്രഹ്മ മധ്വ ഗൗഡിയ പരമ്പരയിലാണ്. എന്തുകൊണ്ട് ബ്രഹ്മ മധ്വ ഗൗഡിയ എന്ന് വെച്ചാൽ ബ്രഹ്മാവുണ്ട്, അത് കഴിഞ്ഞ് മധ്വാചാര്യരുണ്ട്, പിന്നെ ഗൗഡിയ എന്ന് പറഞ്ഞാൽ ഈ ചൈതന്യ മഹാപ്രഭുവിൽ നിന്ന് തുടങ്ങിയതാണ്. അതുകൊണ്ടാണ് ബ്രഹ്മ മധ്വ ഗൗഡിയ പരമ്പരയാണ് ഈ ഇസ്കോൻ ഫോളോ ചെയ്യുന്നത്. അപ്പൊ അത് നമ്മുടെ സംസ്ഥാപക ആചാര്യൻ എത്രയാമത്തെ ഇതിലാ വരുന്നത്? 32ാമത്തെ. എല്ലാരും മ്യൂട്ട് ചെയ്യൂ, ദയവായി മ്യൂട്ട് ചെയ്യൂ. അപ്പൊ 32ാമത്തെ ആചാര്യനാണ് ഭക്തി സിദ്ധാന്ത സ്വാമി പ്രഭുപാദർ. അപ്പൊ ഇതാണ് പരമ്പര. അതാണ് നമ്മൾ പറയുന്നത് ആ പരമ്പരയുടെ മഹത്വം. എന്താണ് ഈ പരമ്പരയിലൂടെ വരാൻ കാരണം? വരണം എങ്കിലേ ആ ജ്ഞാനം യാതൊരു എന്താ പറയുക കലർപ്പും ഇല്ലാതെ അതേപടി നമുക്ക് കൂട്ടിച്ചേർക്കലുകളൊന്നുമില്ലാതെ യഥാർത്ഥമായി നമുക്ക് ജ്ഞാനം കിട്ടുകയുള്ളൂ. സ ഏവായം മയാ തേദ്യ യോഗഃ പ്രോക്തഃ പുരാതനഃ ഭക്തോസി മേ സഖാ ചേതി രഹസ്യം ഹേതദുത്തമം. നീ എന്റെ ഭക്തനും മിത്രവും ആയതുകൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായ ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. അപ്പൊ ഇതെന്താണ്? ഗുപ്തജ്ഞാനമാണ്. ഭഗവാൻ പറയുന്നു ഗുപ്തജ്ഞാനം എന്ന് പറഞ്ഞാൽ രഹസ്യമായ ജ്ഞാനമാണ്. ഏത്? ഭഗവാന്റെ. കാരണം എന്താന്ന് ഇതിൽ പറയുന്നു? പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം. അപ്പൊ അത് എല്ലാവർക്കും ഒന്നും കിട്ടുന്ന ഒന്നല്ല, അത് വളരെ വളരെ സുഹൃതം ചെയ്താൽ മാത്രമേ. പക്ഷെ ഇവിടെ ഭഗവാൻ എന്തുകൊണ്ട് അർജുനനെ തെരഞ്ഞെടുത്തു? അതിന് കാരണം കൂടിയുണ്ട്. എന്താണ്? ഭഗവാൻ പറയുന്നു നീ എന്റെ ഭക്തനും മിത്രവുമാണ്. ഇവിടെയാണ് പറയുന്നത് അർജുനൻ ആരാണ്? ഭഗവാന്റെ ഭക്തനും മിത്രനും ആയതുകൊണ്ട് ഭഗവാൻ ഇങ്ങനെ അർജുനനെ തെരഞ്ഞെടുക്കേണ്ടി വന്നു. അപ്പൊ നമുക്കറിയാം 2 തരം ആൾക്കാരുണ്ട്. ആരാണ്? ഒന്ന് ഭഗവാനെ വിശ്വസിക്കുന്ന ഭക്തന്മാരും ഭഗവാനെ അവിശ്വസിക്കുന്ന അസുരന്മാരും ഉണ്ടാവും. അപ്പൊ ഭഗവാനിൽ അവർക്ക് വിശ്വാസം ഉണ്ടാവില്ല. ഭഗവാൻ പറയുന്ന വാണിയിൽ അല്ലെങ്കിൽ ഭഗവാൻ പറയുന്ന വാക്കുകളിൽ അവർക്ക് യാതൊരു വിശ്വാസവും ഉണ്ടായിരിക്കില്ല. അപ്പൊ അവരെന്താ ചെയ്യുന്നേ? ഭഗവത്ഗീത വായിച്ചാൽ പോലും അവർക്ക് തോന്നുന്ന രീതിയിൽ അതിന് വ്യാഖ്യാനം എഴുതിയിട്ട്, കാരണം ഭഗവാനിൽ വിശ്വാസം ഉണ്ടായിരിക്കില്ല, ഭഗവാന്റെ വാക്കുകളിൽ വിശ്വാസം ഉണ്ടായിരിക്കില്ല, പക്ഷെ അവർക്ക് വേണ്ടുന്ന രീതിയിലായിരിക്കും, അവർക്ക് തോന്നുന്ന രീതിയിൽ അവരതിന് വ്യാഖ്യാനം ചെയ്ത് അതിന്റെ ഉദ്ദേശം പോലും, യഥാർത്ഥമായ ആ ഉദ്ദേശം പോലും മാറിപ്പോകും. അങ്ങനെയൊക്കെയാണ് ആൾക്കാർ ചെയ്യുന്നത്. പക്ഷെ ഇവിടെ ഭഗവാൻ അർജുനനെ തെരഞ്ഞെടുക്കാൻ കാരണം അർജുനൻ മിത്രനോ ഭഗവാന്റെ ഭക്തനും ആയതുകൊണ്ടാണ്. ഇത് വളരെ രഹസ്യമായിട്ടുള്ള ഒരു കാര്യമാണ്, എല്ലാവർക്കും കിട്ടുകയില്ല. ഇപ്പൊ നമുക്കറിയാം എത്രയോ പേര് രജിസ്ട്രേഷൻ ചെയ്യും അല്ലെ? ക്ലാസ്സിലേക്ക് ചേരാൻ വേണ്ടിയിട്ട് എല്ലാവരും രജിസ്ട്രേഷൻ ചെയ്യും. 100ൽ പരം ആൾക്കാർ രജിസ്ട്രേഷൻ ചെയ്യും. പക്ഷെ എത്ര പേരാണ് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത്? വളരെ അപൂർവം അല്ലെ? 50ഓ 60ഓ പേര് വരും. എന്തുകൊണ്ടാണ്? അപ്പൊ അത്രയും സീക്രട്ട് ആണ് ഈ ജ്ഞാനം. അപ്പൊ എല്ലാവർക്കും കിട്ടുകയില്ല. അപ്പൊ അത് ഭഗവാന്റെ എന്താ പറയാ, നമുക്ക് അത്രയും മുൻജന്മ സുഹൃതം ഉണ്ടായിരിക്കണം, എങ്കിലേ ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാനും കേൾക്കാനും ഒരു അവസരം ഭഗവാൻ നമുക്ക് തരുന്നത്. ഭഗവാൻ പറഞ്ഞില്ലേ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്കാണ് നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ ഒരു യോഗ്യത കൂടി നമുക്ക് വേണ്ടേ. ആ യോഗ്യതയാണ് നമ്മൾ ഭഗവാന്റെ ഭക്തനാകണം, മിത്രനാകണം, ഭഗവാന്റെ ശിഷ്യനാകണം. എങ്കിൽ മാത്രമേ നമുക്ക് അത് വിശ്വാസം വേണം. എല്ലാത്തിലും ഉപരി എന്താണ്? വിശ്വാസം ഉണ്ടായിരിക്കണം, എങ്കിലേ നമുക്കിതൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അർജുന ഉവാച അപരം ഭവതോ ജന്മ പരം ജന്മ വിവസ്വതഃ കഥമേതദ്വിജാനീയം ത്വാമാദൗ പ്രോക്തവാനിതി. അർജുനൻ പറഞ്ഞു, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചിരിക്കെ അദ്ദേഹത്തിന് എന്താ പറയാ, ഞാൻ അദ്ദേഹത്തിന് പറയുന്നു, അദ്ദേഹത്തിന് ഈ ഉപദേശം നൽകി എന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? അപ്പൊ ഭഗവാൻ എന്ത് പറഞ്ഞു? ഞാനിത് ആദ്യം സൂര്യദേവനായ വിവസ്വന് പറഞ്ഞു കൊടുത്തു, വിവസ്വൻ മനുവിന് പറഞ്ഞു കൊടുത്തു, മനു ഇക്ഷ്വാകുവിന് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അർജുനൻ സംശയം ചോദിക്കുകയാണ്. അപ്പൊ ഈ സംശയം, അർജുനന്റെ സംശയം എന്താണ്? നമുക്ക് വേണ്ടിയിട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഭഗവാനിൽ നിന്ന് ഉത്തരം കേൾക്കാൻ ആഗ്രഹിക്കുകയാണ് അർജുനൻ. അപ്പൊ അത് നമുക്കും കൂടി ഉപകാരപ്പെടുകയാണ്. കാരണം അർജുനൻ ഒരു നിമിത്തം മാത്രമാണ്. അതായത് അർജുനന് നമുക്ക് വേണ്ടി, അതായത് നമ്മുടെ ഒരു പ്രതിനിധിയാണ് അർജുനൻ. ഭഗവാനോട് ഇതൊക്കെ ചോദിക്കുകയാണ്. കാരണം ഭഗവാൻ അതിനൊക്കെ ആൻസർ കൊടുക്കല്ലേ. അപ്പൊ നമുക്കും മനസ്സിലാവാണ് കാര്യങ്ങൾ അല്ലെ. ഇപ്പൊ എന്താണ് ചോദിക്കുന്നത്? അതായത് അപ്പൊ എന്താന്ന് വെച്ചാൽ അർജുനന്റെ മുന്നിൽ നിൽക്കുകയാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. പക്ഷെ അർജുനന് സംശയം വരണം. അതായത് ഇപ്പൊ ഭഗവാൻ എന്റെ മുമ്പിൽ നിൽക്കുന്നു, പക്ഷെ ഭഗവാൻ പറയുന്നു ഞാനിത് സൂര്യദേവന് പറഞ്ഞു കൊടുത്തു, അത് കഴിഞ്ഞ് മനുവിന്, പിന്നെന്താ ഇക്ഷ്വാകുവിനൊക്കെ, അതെങ്ങനെ സാധിച്ചു എന്ന്
അർജുനൻ ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഇതൊക്കെ ഞാൻ വിശ്വസിക്കുക? ഭഗവാൻ സൂര്യന് പറഞ്ഞു കൊടുത്തു എന്നുള്ള കാര്യം ഞാൻ അതെങ്ങനെ മനസ്സിലാക്കും? അപ്പൊ ഭഗവാൻ എന്താ പറയുന്നേ? ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവാർജുന താന്യഹം വേദ സർവാണി നത്വം വേതരു പരം തപ. ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്, ശത്രുക്കളെ കീഴടക്കുന്നവനെ, പരന്തപ എന്ന് പറഞ്ഞാല് അർജുനന്റെ പേരാണ്. ശത്രുക്കളെ കീഴടക്കുന്നവൻ. എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്കതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, പക്ഷെ നിനക്കത് സാധ്യമല്ല. അപ്പൊ ഇതാണ് ഉത്തരം ഭഗവാൻ കൊടുക്കുന്നത്. അതായത് ഞാൻ നിന്റെ മുന്നിൽ നിൽക്കുന്നു, ശരിയാണ്, പക്ഷേ എനിക്കും നിനക്കും ഒരുപാട്, നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ വീണ്ടും വീണ്ടും ജനിക്കുന്നു, മരിക്കുന്നു, ജനിക്കുന്നു, മരിക്കുന്നു. അപ്പൊ ഈ ചക്രത്തിൽ ഇങ്ങനെ നമ്മൾ വന്നു പോവാണ്. പക്ഷെ അത് നമ്മൾ അറിയുന്നില്ല. കാരണം നമുക്കിപ്പോ ഇന്നലെ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ നമുക്ക് ഓർമ്മയില്ല, അല്ലെ? അപ്പോ നമ്മുടെ ഓർമ്മശക്തി അത്രയേ ഉള്ളൂ. അപ്പോ ഭഗവാൻ അങ്ങനെയല്ലല്ലോ. ഭഗവാൻ അതീന്ദ്രിയനാണ്. ഭഗവാൻ ഇവിടെ ചെയ്യേണ്ടതായിട്ടുള്ള യാതൊരു കാര്യവും ഇല്ല. ഭഗവാൻ ഇതൊക്കെ സൃഷ്ടിച്ചത് നമുക്ക് വേണ്ടിയിട്ടാണ്, ഭൗതിക പ്രപഞ്ചം. പക്ഷെ ഭഗവാൻ അതിലെല്ലാം എന്താ പറയാ, അൺടച്ച്ഡ് ആയിട്ടിരിക്കും. ഭഗവാൻ ഇതൊന്നും ബാധിക്കുന്നില്ല. അപ്പോ അതാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞത്, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞുപോയി, പക്ഷെ നിനക്കതൊന്നും ഓർമ്മയില്ല, എനിക്കതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കത് സാധ്യമല്ല. അതുകൊണ്ടാണ് ഭഗവാൻ അർജുനോട് പറഞ്ഞു കൊടുക്കുന്നത്. ഞാനിത് വിവസ്വന്ന് നേരത്തെ പറഞ്ഞിരുന്നു, അന്നും അർജുനൻ ഉണ്ടായിരുന്നു, പക്ഷെ അർജുനൻ അത് ഓർമ്മയില്ല. കാരണം ഇതാണ് നമ്മുടെ ജീവാത്മാവിനും പരമാത്മാവിനുള്ള വ്യത്യാസം. എന്താന്ന് വെച്ചാല്, നമ്മൾ ഓരോ ശരീരം മാറുന്നതനുസരിച്ച് നമുക്ക് ഓർമ്മ നിൽക്കില്ല. കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ആരായിരുന്നു, എന്താണ് നമ്മൾ ചെയ്തു പോയത്, ഏതായിരുന്നു നമ്മൾ എന്നൊക്കെ നമുക്ക് ഓർമ്മിക്കാൻ കഴിയില്ല. പക്ഷേ ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാൻ നമ്മുടെ ഉള്ളിൽ എന്താണ്, പരമാത്മാവായിട്ട്, ചതുർഭുജാധാരിയായ പരമാത്മാവായിട്ട് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. അപ്പൊ പരമാത്മാ നമ്മുടെ കൂടെ വരുന്നു. നമ്മൾ പറഞ്ഞു, ഈ ശരീരം നശിച്ചു പോയാലും നശിക്കാത്ത ഒന്നുണ്ട്. എന്താണത്? ആത്മാവ്. ആത്മാവ് ആരാണ്? ഭഗവാന്റെ അംശമാണ്. അതുകൊണ്ട് സനാതനനാണ്, പ്രാചീനനാണ്. അപ്പൊ ഭഗവാൻ നമ്മൾ ഓരോ ജന്മം എടുക്കും തോറും നമ്മുടെ കൂടെ ഭഗവാൻ ഉണ്ട്. ഏത് രൂപത്തിൽ? പരമാത്മാ രൂപത്തിൽ നമ്മുടെ സാക്ഷ്യം വഹിക്കുകയാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികൾക്കും ഭഗവാൻ സാക്ഷ്യം വഹിക്കുകയാണ്. അതുകൊണ്ടാണ് നമുക്ക് ഓരോ കർമ്മം അനുസരിച്ച് ഓരോ ജന്മങ്ങളും കിട്ടുന്നത്. അപ്പോ നമ്മുടെ ഓരോ ജന്മം എന്തായിരിക്കും? കർമ്മം അനുസരിച്ചായിരിക്കും. നമ്മൾ എന്താണോ ചെയ്യുന്നത് ആ കർമ്മം അനുസരിച്ച് കിട്ടും നമുക്ക് അടുത്ത ജന്മം. അപ്പൊ ഭഗവാൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. ആത്മാവിന്റെ കൂടെ ആരുണ്ട്? ഭഗവാൻ പരമാത്മാ രൂപത്തിൽ ഉണ്ട്. അജോ അപി സൻ അവ്യയാത്മാ ഭൂതാനാമീശ്വരോപി സൻ പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവാമി ആത്മമായയാ. അപ്പൊ ഇവിടെ ഭഗവാൻ 3 കാര്യങ്ങൾ, അതായത് നാലാമത്തെ അധ്യായത്തിലെ 6-ാമത്തെ, 7-ാമത്തെ, 8-ാമത്തെ ശ്ലോകം വളരെ ഇമ്പോർട്ടന്റ്. എന്താണ്? ഇതിൽ 3 കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് 6-ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ മനസ്സിലാക്കും ഭഗവാൻ എങ്ങനെ അവതരിക്കും. 7-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എപ്പോഴൊക്കെ അവതരിക്കും. 8-ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ മനസ്സിലാക്കും ഭഗവാൻ എന്തിനവതരിക്കും. ഈ 3 കാര്യങ്ങൾ നമുക്ക് ഈ ശ്ലോകങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ ആദ്യത്തെ എന്താണ്? ഭഗവാൻ എങ്ങനെ അവതരിക്കും. ഭഗവാൻ എങ്ങനെയാണ് അവതരിക്കുക? അത് പറയുന്നൂടെ, എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുകയില്ല, ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയുമാണ് ഞാൻ എന്നിരിക്കലും എന്താണ് ഭഗവാൻ പറയുന്നത്? യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. ഇപ്പൊ ഭഗവാൻ പറയണേ, ഞാൻ എങ്ങനെ അവതരിക്കുന്നു. അതായത് ഭഗവാന്റെ രഹസ്യം എന്ന് പറയുന്നത് വളരെ സീക്രട്ട് ആണ്. അതായത് ഭഗവാനെ നമ്മളൊക്കെ എന്ന് പറഞ്ഞ ഭൗതികമായിട്ട് നശിക്കാൻ പോകുന്ന നമ്മുടെ ശരീരമൊക്കെ നമുക്കറിയാം, പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച ശരീരമാണ്, അത് നശിക്കും. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാൻ അതീന്ദ്രിയനാണ്. പക്ഷെ നമ്മുടെ ശരീരം നശിക്കും, പക്ഷെ ആത്മാവിന് നാശമില്ല. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? നമ്മുടെ ശരീരം നശിക്കുമ്പോൾ ആത്മാവിന് നാശമില്ല, പക്ഷെ നമ്മളൊക്കെ ജനിക്കുന്നു എന്നാ പറയുന്നുള്ളൂ. പക്ഷെ ഭഗവാൻ എങ്ങനെയാ നമ്മൾ പറയാ? കൃഷ്ണാവതാരം, അല്ലെ? നമ്മൾ കൃഷ്ണാവതാരം, അല്ലെ? കഥകളൊക്കെ വായിക്കും, നമുക്ക് എങ്ങനെ മനസ്സിലാക്കുക? കൃഷ്ണൻ അവതരിക്കുകയാണ്. ഭഗവാൻ ജനിക്കുന്നില്ല, ഭഗവാൻ അവതരിക്കുകയാണ്. ഭഗവാൻ പറയുന്നു, ഞാൻ എങ്ങനെയാണ് അവതരിക്കുക? ഞാൻ എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. അത് എങ്ങനെയാണ്? യുഗം തോറും അതായത് ഭഗവാന്റെ ആത്മമായയാ, ഒരു വേർഡ് ഉണ്ട് ഇവിടെ, സംഭവാമി ആത്മമായയാ. ആത്മമായ എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കണം, ഭഗവാന്റെ ശക്തികളുണ്ട്. അതായത് 3 ശക്തികളില് അന്തരംഗ ശക്തി, തടസ്ഥ ശക്തി, ബഹിരംഗ ശക്തി. അതായത് അന്തരംഗ ശക്തി എന്ന് പറഞ്ഞാൽ ആത്മമായ, അതായത് ഭഗവാന്റെ യോഗമായ എന്ന് നമ്മൾ പറയും. പിന്നെ തടസ്ഥ ശക്തി എന്ന് പറയുന്നത് നമ്മളാണ്, ഈ ജീവജാലങ്ങളൊക്കെ തടസ്ഥ ശക്തിയാണ്. പിന്നെ പറയുന്നത് നമ്മൾ ഭഗവാന്റെ ബാഹ്യമായ ശക്തി, അതായത് ഏതാണ്? അത് ബഹിരംഗ ശക്തി, നമ്മൾ കാണുന്നത് മഹാമായ, അതാണ്. അപ്പൊ 3 തരത്തിലുള്ള ശക്തികളുണ്ട്. അപ്പൊ ഭഗവാന്റെ അന്തരംഗ ശക്തിയിൽ നിന്നാണ് ഭഗവാൻ അവതരിക്കുന്നത്, ആത്മമായയ, അതാണ് ഭഗവാൻ. ഇപ്പൊ നമ്മൾ മനസ്സിലാക്കി ഭഗവാൻ എങ്ങനെ അവതരിക്കുന്നു. ഭഗവാന്റെ ആത്മമായ അന്തരംഗ ശക്തിയിൽ നിന്നാണ് ഭഗവാൻ, അതീന്ദ്രിയമായ ആ രൂപത്തിലാണ് ഭഗവാൻ അവതരിക്കുന്നത്. ഭഗവാന് പിറവിയില്ല, ഭഗവാൻ അതീന്ദ്രിയനാണ്,
മനസ്സിലായി? നമുക്കറിയാലോ ഭഗവാൻ ദേവകി വസുദേവർക്ക് മുന്നിൽ നിന്നപ്പോ ചതുർഭുജധാരിയായിരുന്നു ഭഗവാൻ. പിന്നീടാണ് ഭഗവാൻ കുഞ്ഞായി മാറിയത്. അപ്പൊ ഭഗവാൻ ആത്മമായയാണ്. ഭഗവാന് പിറവി നമ്മളെ പോലെ അല്ല. ഇപ്പൊ ഭഗവാൻ രണ്ടാം ഗീത ഹരിദാസ് ശോഭന മാതാജി അവരെ ഒന്ന് മ്യൂട്ട് ചെയ്യൂ മാതാജി. ഹരിദാസ് മാതാജിനെ അൺമ്യൂട്ട് ചെയ്യുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക് ആരൊക്കെ. ഓക്കെ, ക്ലാസ് ഡിസ്റ്റർബ് ആവുന്നുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ നമ്മൾ 6ാമത്തെ ശ്ലോകത്തിൽ എന്ത് മനസ്സിലാക്കി? ഭഗവാൻ എങ്ങനെ അവതരിക്കുന്നു. ഇപ്പൊ മനസ്സിലാക്കും ഭഗവാൻ എപ്പോഴൊക്കെ അവതരിക്കുന്നു. ഭഗവാൻ ഇപ്പൊ 2ാമത്തേത് നമ്മൾ മനസ്സിലാക്കാണ് എപ്പോഴൊക്കെ. യഥാ ഈ ശ്ലോകങ്ങളൊക്കെ നിങ്ങൾക്കൊക്കെ പരിചിതമായിരിക്കും. അതായത് മഹാഭാരതം അറിഞ്ഞവർക്കൊക്കെ ഈ ശ്ലോകം അറിയാം. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. ഇപ്പൊ ഭഗവാൻ എപ്പോഴൊക്കെ അവതരിക്കും, അതായത് എപ്പോൾ എവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോഴൊക്കെ അധർമ്മം തഴച്ചു വളരുന്നുവോ അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു ഹേ ഭാരത. അപ്പൊ ഭഗവാൻ പറയുന്നു എപ്പോഴൊക്കെ അവതരിക്കും ഭഗവാൻ? ആദ്യത്തേത് 2 കാരണങ്ങൾ പറയുന്നു. ധർമ്മത്തിന് ക്ഷയം സംഭവിക്കുമ്പോൾ ആദ്യത്തേത്. 2ാമത് പറയുന്നു അധർമ്മം തഴച്ച് വളരുമ്പോൾ ഭഗവാൻ അവതരിക്കുകയാണ്. പിന്നെ 8ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഭഗവാൻ എന്തിനവതരിക്കുന്നു? പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗന്തോറും ഞാൻ അവതരിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഭഗവാൻ ഇവിടെ 3 കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തിനാണ് ഞാൻ വരുന്നത്? ഭഗവാൻ എന്താ പറയുന്നത്? ആദ്യത്തെ പോയിന്റ് എന്താണ്? അതായത് ഭക്തന്മാരെ രക്ഷിക്കാനാണ് ഭഗവാൻ വരുന്നത്. 2ാമത്തെ കാര്യം ദുഷ്കൃതികളെ, അതായത് ദുഷ്ടന്മാരെ നിഗ്രഹിക്കാനാണ്. 3ാമത് എന്ത് പറയുന്നു? ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനും കൂടി ഭഗവാൻ അവതരിക്കുകയാണ്. അപ്പൊ ഈ ചിത്രത്തിൽ ആരാ കാണുന്നത്? ആരാണ് ഈ ചിത്രത്തിലുള്ളത്? ഭഗവാൻ ആരെയാണ് കൊല്ലുന്നത്? കംസനെ. അപ്പൊ ഇതാരാണ്? കംസനാണ്. അപ്പൊ ഭഗവാൻ കംസവധ. അപ്പൊ കംസനെ വധിക്കുകയാണ്. അതായത് ഭഗവാൻ പറഞ്ഞില്ലേ ഇത് ഭക്തരെ രക്ഷിക്കാൻ, ദേവകി പിതാവായ എന്താ പറയാ വസുദേവനും മാതാവായ ദേവകിയെ രക്ഷിക്കാനായിട്ട് കംസനെ വധിക്കേണ്ടേ അല്ലേ? അപ്പോ ഭക്തന്മാരെ രക്ഷിക്കുക എന്നുള്ളതാണ് ഭഗവാന്റെ ഉദ്ദേശം. പിന്നെ ദുഷ്കൃതികളെ നിഗ്രഹിക്കുക. പിന്നീട് എന്താണ്? ധർമ്മത്തെ പുനഃസ്ഥാപിക്കണം. അതുകൊണ്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്. യുഗം തോറും ഭഗവാൻ അവതരിക്കുന്നത്. അപ്പൊ ഈ ചിത്രത്തില് നമുക്ക് കാണാം മഹാവിഷ്ണുവിനെ കാണുന്നുണ്ട്, ശ്രീരാമനെ കാണുന്നുണ്ട്, കൃഷ്ണനെ കാണുന്നുണ്ട്. പിന്നെ ഈ മുന്നിലുള്ളതാരാണ്? ചൈതന്യ മഹാപ്രഭു. അപ്പൊ ചൈതന്യ മഹാപ്രഭു നമ്മൾ ഇന്നലെയൊക്കെ മനസ്സിലാക്കി രഹസ്യ അവതാരമാണ്, കരുണ അവതാരമാണ്, ഭഗവാന്റെ ഭക്ത അവതാരം എന്നും പറയും. അതായത് ഭഗവാൻ സ്വയം ഭക്തനായിട്ട് അവതരിച്ചു. അതായത് ഭക്തൻ എങ്ങനെ ആയിരിക്കണം, ഒരു ഭക്തി എങ്ങനെ ചെയ്യണം, കലിയുഗ ധർമ്മം എന്താണ്, അത് പ്രചരിപ്പിക്കാനാണ് ഭഗവാൻ വന്നത് ഈ രൂപത്തിൽ. ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവായി അവതരിച്ചപ്പോൾ 24ാം വയസ്സിൽ ഭഗവാൻ എന്താണ്? സന്യാസം സ്വീകരിക്കേണ്ടായി. അതാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ ഈ രൂപം നമ്മൾ കാണുന്നത്. കയ്യിലെ ഒരു കമണ്ടലും ജപമാലയും കൈ പിടിച്ചിരിക്കുന്നു. അപ്പൊ സന്യാസം സ്വീകരിച്ചു. അപ്പൊ ഭഗവാൻ വരാൻ ഉദ്ദേശം എന്താണ്? ഒരു ഭക്തനായിട്ടെന്ന് വെച്ചാല് കലിയുഗത്തിലെ ആൾക്കാർക്ക് എന്താണ്? അല്പബുദ്ധിയാണ്, ഓർമ്മക്കുറവുണ്ട്, അല്പായുഷികളാണ്. അപ്പൊ ഒന്നും ഓർമ്മ നിൽക്കില്ല. അപ്പൊ കലിയുഗത്തിലെ ധർമ്മം എന്താണ്? ഹരിനാമ സങ്കീർത്തനം. അത് പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ വന്നത്. അല്ലെങ്കിൽ നമ്മളെല്ലാം മറന്നിരിക്കുകയാണ്. ഈ യുഗധർമ്മം എന്താന്ന് ആർക്കും അറിയില്ല. അത് എന്താണെന്ന്, അത് എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് കാണിച്ചു തരാനാണ് ചൈതന്യ മഹാപ്രഭുവായിട്ട് ഭഗവാൻ അവതരിക്കേണ്ടി വന്നത്. അപ്പൊ അടുത്ത ചിത്രത്തിൽ നമുക്ക് ഷഡ്ഭുജാധാരിയായിട്ട് കാണുന്നുണ്ട് ഭഗവാനെ. അപ്പൊ ചൈതന്യ മഹാപ്രഭു അവതരിച്ചപ്പോൾ ഈ ഷഡ്ഭുജ രൂപം കാണിച്ചു കൊടുത്തു. ആർക്ക് കാണിച്ചു കൊടുത്തു? നിത്യാനന്ദ പ്രഭു. നിത്യാനന്ദ പ്രഭു ആരാ? നമ്മൾ ഇന്നലെ പറഞ്ഞു. ഭഗവാന്റെ കൂടെ സന്തത സഹചാരികളായിട്ട് കുറേപേര് വന്നില്ലേ? അതായത് നിത്യാനന്ദ പ്രഭു വന്നു. അതായത് ആരാണ് നിത്യാനന്ദ പ്രഭു? ബലരാമൻ. പിന്നെ ആരാ വന്നേ ഭഗവാന്റെ കൂടെ? അദ്വൈതാചാര്യം വന്നു. പിന്നെ ഗദാധര പണ്ഡിറ്റ്, പിന്നെ ശ്രീവാസ. ഇങ്ങനെയുള്ള കുറെ പേരെ ഭഗവാൻ കൊണ്ടുവന്നു. അപ്പൊ ഇവരൊക്കെ ആരാണ്? ഭഗവാന്റെ സന്തത സഹചാരികളാണ്. ഭഗവാൻ അതുകൊണ്ടാണ് ഈ ചിത്രത്തിൽ ഭഗവാൻ എന്താ കാണിച്ചു കൊടുക്കുന്നത്? 6 ഷഡ്ഭുജ എന്ന് പറയുമ്പോൾ 6 കൈകളാണ്. അപ്പൊ പിന്നിലത്തെ കയ്യിൽ നമുക്ക് ഏറ്റവും ലാസ്റ്റ് ആ കയ്യിൽ എന്താണ് കാണുന്നത്? വില്ലും ശരങ്ങളും കാണുന്നുണ്ട് അല്ലെ? വില്ലും ശരവും കാണുന്നുണ്ട്. പിന്നീട് കയ്യിൽ ഇനി നെക്സ്റ്റ് കയ്യിൽ എന്താ നമ്മൾ കാണുന്നത്? കുഴൽ കാണുന്നുണ്ട്. അതായത് ശ്രീരാമനും ഞാൻ തന്നെ, ശ്രീകൃഷ്ണനും ഞാൻ തന്നെ. പിന്നീട് കാണുന്നുണ്ട് ദണ്ഡ കമണ്ടലു. അപ്പൊ ഇതെന്താണ്? ഭഗവാൻ കാണിക്കുകയാണ്, എല്ലാം ഞാൻ തന്നെയാന്ന് കാണിച്ചു തരികയാണ്. ശ്രീരാമനും ശ്രീകൃഷ്ണനും ചൈതന്യ മഹാപ്രഭു എല്ലാം ഞാൻ തന്നെ. അപ്പൊ ഈ അവതാരം ചൈതന്യ പ്രഭു അവതരിച്ചപ്പോൾ ഈ രൂപം കാണിച്ചു കൊടുത്തത് നിത്യാനന്ദ പ്രഭു. പിന്നെ സാർവഭൗമ ഭട്ടാചാര്യ എന്ന ഒരു ആചാര്യനും ഈ ദർശനം കൊടുത്തു. പിന്നീട് ഒറീസയിലെ ഒരു രാജാവ് ഉണ്ടായിരുന്നു, പ്രതാപരുദ്ര രാജാവ്. അതായത് ഒറീസയില് ജഗന്നാഥ്പുരിയില് പ്രതാപരുദ്ര രാജാവ്, ആ രാജാവിനും ഈ ദർശനം ഭഗവാൻ കൊടുക്കുകയുണ്ടായി. ഇത് ഭഗവാന്റെ എന്താ പറയാ ജന്മവും കർമ്മത്തെ കുറിച്ച് പറയാണ്.
അതായത് ഭഗവാന്റെ ജന്മ കർമ്മം വളരെ ദിവ്യമാണെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. ജന്മ കർമ്മ ച മേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ ത്യക്ത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. അല്ലയോ അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. അവർ ശാശ്വതമായ എന്റെ ലോകത്തിൽ എത്തുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞു ഭഗവാന്റെ ലോകമുണ്ട്. ഏതാണത്? ഗോലോക വൃന്ദാവനം. അത് ശാശ്വതമായ ലോകമാണ്. നമ്മൾ പറഞ്ഞില്ലേ 5 തരം മുക്തികളുണ്ട് അല്ലെ? സായുജ്യ, സാലോക്യ, സാമീപ്യ, സാരൂപ്യ, സാഷ്ടി. അപ്പൊ ഈ 4 തരം മുക്തികൾ ശാശ്വതമായ മുക്തികളാണ്. അപ്പൊ ഭഗവാനിലേക്ക് ഭഗവാൻ പറയുന്നു അവർക്ക് വീണ്ടും ഈ മരണശേഷം എന്താണ്? വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. ആരാണ്? ആർക്കാണോ ഭഗവാന്റെ ജനനത്തിന്റെയും ഭഗവാന്റെ പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിക്കാൻ കഴിവുള്ളത് അവർക്ക്. അതുകൊണ്ടാണ് പറയുന്നത് ഭഗവാന്റെ ജന്മകഥം. നമ്മളിപ്പോ ഈ കൃഷ്ണാവതാരം എന്നൊക്കെ കേൾക്കില്ലേ? ഭഗവാന്റെ ആ ജന്മം പോലും അത്രയും രഹസ്യമായിട്ടുള്ള ഭഗവാന്റെ ജന്മം പോലും ദിവ്യമാണ്. ഭഗവാന്റെ കർമ്മങ്ങൾ ദിവ്യമാണ്. കാരണം ഭഗവാന്റെ നാമം, രൂപം, ഗുണ, ലീലകൾ എല്ലാം ദിവ്യമാണ്. ഭഗവാൻ എന്ത് ചെയ്താലും ഭൂമിയിൽ വന്ന് അതൊക്കെ ദിവ്യങ്ങളാണ്, ദിവ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതൊക്കെ വളരെ ശ്രദ്ധയോടെ ഗൗരവത്തോടെ നമ്മൾ കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ, ഭഗവാനോട് ആ ഇഷ്ടത്തിൽ നമ്മൾ ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ എന്താണ് ഭഗവാൻ പറയുന്നത്? മരണശേഷം വീണ്ടും അവര് ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. അല്ലെങ്കിൽ എന്താണ്? നമ്മൾ വീണ്ടും വീണ്ടും ജനിക്കുന്നു മരിക്കുന്നു അല്ലെ? അപ്പൊ ആ ചക്രത്തിൽ നിന്ന് നമുക്ക് മോചനം വേണ്ടേ? ആ മോചനം എങ്ങനെയാണ് ഭഗവാൻ പറയുന്നത്? വെറുതെ ഭഗവാന്റെ ആ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും കഥ മാത്രം നമ്മൾ ആ ശ്രദ്ധയോട് കേട്ടാൽ പോലും നമുക്ക് ശാശ്വതമായ ലോകത്തിലേക്ക് എത്താൻ കഴിയും. അത് ഭഗവാന്റെ ഗോലോക വൃന്ദാവനം. അപ്പൊ ഇവിടെ ഒരു കഥ, ഇത് ദാമോദര മാസത്തിന്റെ കഥയാണ്. അപ്പൊ ഇത് ദാമോദര മാസം എന്ന് പറഞ്ഞാൽ നമ്മൾ കാർത്തിക മാസം എന്ന് പറയും. എന്താണ് ഈ കാർത്തിക മാസം എന്ന് പറഞ്ഞാല് ഒക്ടോബർ നവംബർ ആയിട്ട് വരുന്ന മാസമാണ് ഇത് കാർത്തിക മാസം, ഒരു മാസം. അപ്പൊ ഈ മാസത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ ഒരുപാട് ലീലകൾ കാണിച്ച മാസമാണ് കാർത്തിക മാസം. അപ്പൊ അതിൽ ഏറ്റവും വലിയ ഒരു ലീല എന്ന് പറഞ്ഞാൽ, ഏറ്റവും പ്രാധാന്യമായിട്ടുള്ള ഒരു ലീല എന്ന് പറഞ്ഞാല് എന്താ പറയുക, ദാമോദര ലീല എന്ന് പറയും. അപ്പൊ ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ ഒക്ടോബറിൽ. അപ്പൊ ഈ ദാമോദര ലീല എന്ന് പറഞ്ഞാൽ എന്താന്ന് വെച്ചാല്, ദാമ എന്ന് പറഞ്ഞ കയറ്, ദാമ ഉദര എന്ന് പറഞ്ഞ വയറ്. അപ്പൊ ഭഗവാനെ ആ യശോദമ്മ ആ ഭഗവാന്റെ വയറിൽ ഈ കയറിട്ട് കെട്ടുകയാണ്. അപ്പൊ അതാണ് ദാമോദര ലീല. അതെന്താന്ന് നമുക്ക് മനസ്സിലാക്കാം. അതായത് കൃഷ്ണൻ കുഞ്ഞായിരിക്കുമ്പോൾ ഉറങ്ങിക്കിടക്കായിരുന്നു. ഉറങ്ങിക്കഴിഞ്ഞ് എഴുന്നേറ്റു, വിശന്നപ്പോ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. പാല് വേണമെന്ന് പറഞ്ഞു അമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ അമ്മ എന്താ ചെയ്തോണ്ടിരിക്കുന്നത്? അമ്മ വെണ്ണ കടഞ്ഞോണ്ടിരിക്കുകയാണ്. അപ്പൊ അമ്മയുടെ അടുത്തേക്ക് ചെന്നു, എനിക്ക് വിശക്കുന്നു പറഞ്ഞു. അപ്പൊ അമ്മ എന്ത് ചെയ്തു? മടി കിടത്തി കുഞ്ഞിന് പാല് കൊടുക്കുകയാണ്. അപ്പൊ പാല് കൊടുത്തോണ്ടിരിക്കുന്ന നേരത്താണ് അമ്മയ്ക്ക് ഓർമ്മ വന്നത് അടുപ്പിൽ എന്താ പറയാ പാല് വെച്ചിരുന്നു. പക്ഷെ അത് അമ്മ മറന്നുപോയി. അപ്പൊ ഇതിനെ തളച്ചു പോകും എന്നോർത്ത് അമ്മ എന്ത് ചെയ്തു? ഈ പകുതി ആ കുഞ്ഞിന് പാല് കൊടുത്തുകൊണ്ടിരിക്കുന്ന അമ്മ പകുതിയിലിട്ട് കുഞ്ഞിനെ താഴെ ഇട്ടിട്ട് ഓടി, അടുക്കളയിലേക്ക് ഓടി ആ പാല് മാറ്റി വെക്കാൻ പോയി. അപ്പൊ കൃഷ്ണൻ അത് ഇഷ്ടപ്പെട്ടില്ല. അതായത് പാല് കൊടുത്തുകൊണ്ടിരുന്ന അമ്മ ആ പണി പകുതിക്കിട്ട് നിർത്തിയത് ഭഗവാന് ഇഷ്ടമായില്ല. ദേഷ്യം വന്നു. ദേഷ്യം വന്നപ്പോ കൃഷ്ണൻ എന്ത് ചെയ്തു? അമ്മ അടുക്കളയിലേക്ക് പോയ നേരം കൊണ്ട് അമ്മ എന്താ പറയാ വെണ്ണ കടഞ്ഞിരിക്കുന്ന സമയമായിരുന്നു. അപ്പൊ അവിടെ വെണ്ണക്കുടങ്ങളും പിന്നെ തൈര് കുടങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അതൊക്കെ പൊട്ടിച്ചു. അമ്മ വരുന്ന ആ നേരം കൊണ്ട് എല്ലാം പൊട്ടിച്ചു വെച്ചു. അപ്പൊ അമ്മ വന്നപ്പോ എന്താണ് കാണുന്നത്? കൃഷ്ണൻ എല്ലാം കുസൃതി ഒപ്പിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പൊ അമ്മ എന്ത് ചെയ്തു? കുഞ്ഞിനെ പിടിക്കാൻ പോയി. അപ്പൊ കൃഷ്ണൻ ഓടുകയാണ്. അപ്പൊ കൃഷ്ണൻ ഓടി അമ്മയ്ക്ക് ഇങ്ങനെ ഈ എന്താ പറയാ ഒരുപാട് ഇങ്ങനെയുള്ള ആ കുസൃതികൾ കാണിച്ചുകൊണ്ടിരിക്കുകയല്ലേ കൃഷ്ണൻ. അപ്പൊ അമ്മ എന്ത് വിചാരിച്ചു? ഈ കുഞ്ഞിനെ ഒന്ന് പിടിച്ചു കെട്ടണം, കുറച്ചു നേരത്തെങ്കിലും കെട്ടിയിട്ട എനിക്ക് കുറച്ച് പണി എടുക്കാന്നും പറഞ്ഞ് അമ്മ എന്ത് ചെയ്യാണ്? കയർ അന്വേഷിച്ചു പോവാണ്. അവിടെ അടുത്ത് കുറച്ച് കയറ് കിട്ടി. ആ കയർ എടുത്തിട്ട് അവിടെ ഒരു ഉരല് കണ്ടു. അപ്പൊ ആ ഉരലിൽ പിടിച്ചിട്ട് കൃഷ്ണനെ കെട്ടുകയാണ്. ഇത് നമുക്ക് ചിത്രത്തിൽ കാണാം. അപ്പൊ ആ ഉരലിൽ കൃഷ്ണനെ വെച്ച് ആ കയറ് കൊണ്ട് കെട്ടാൻ ശ്രമിക്കുകയാണ്. പക്ഷെ യശോദാമ്മ എത്ര ശ്രമിച്ചിട്ടും കെട്ടാൻ സാധിക്കുന്നില്ല. കാരണം എന്താന്ന് വെച്ചാല് കയറ് 2 ഇഞ്ച്, നമ്മൾ പറയില്ല 2 അങ്കുലം ചെറുതായി വരികയാണ്. അപ്പൊ കൃഷ്ണനെ കെട്ടാൻ സാധിക്കില്ല. അപ്പൊ ഒരുപാട് പ്രയത്നിച്ചിട്ടും അമ്മയ്ക്ക് കെട്ടാൻ സാധിക്കുന്നില്ല. അമ്മ കുറച്ച് അവിടുന്ന് കയറെടുക്കണു, ഇവിടുന്ന് കയറെടുക്കണു, എത്ര കയറെടുത്ത് കൂട്ടി കെട്ടിയിട്ട് കൃഷ്ണനെ കെട്ടാൻ നോക്കിയാലും കെട്ടാൻ സാധിക്കും. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാവും? ഭഗവാനെ നമുക്ക് കെട്ടിയിടാൻ സാധിക്കുകയില്ല. ഭഗവാനെ കെട്ടിയിടാൻ സാധിക്കും എങ്ങനെ? നമ്മുടെ ആ സ്നേഹം കൊണ്ട്, നമ്മുടെ ആ പ്രേമം കൊണ്ട്, ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ കെട്ടിയിടാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മളെ കൊണ്ട് ഭഗവാനെ കെട്ടിയിടാൻ പറ്റില്ല. അപ്പൊ അമ്മ ഒരുപാട് പരിശ്രമിച്ച അവസാനം വയ്യാതായി അമ്മ. അപ്പൊ ആ അത്രയും പരിശ്രമത്തിന് ശേഷമാണ് ഭഗവാൻ ശ്രീകൃഷ്ണന് തോന്നുകയാണ് അമ്മ ഇനി കുറെ കഷ്ടപ്പെട്ടില്ല, ഇനി അങ്ങ് സമ്മതിച്ചു കൊടുക്കുക എന്ന് തോന്നുകയാണ് ഭഗവാന്. അപ്പൊ കൃഷ്ണൻ എന്ത് ചെയ്തു? ആ കയറ് 2 കൈ കൊണ്ടും പിടിച്ച് ഇങ്ങനെ നീട്ടി കൊടുക്കുകയാണ്. ആ നീട്ടി കൊടുക്കുന്ന നേരത്ത് കയറ് കറക്റ്റ് ആവാണ്. അപ്പൊ അമ്മ എന്ത് ചെയ്തു? അപ്പൊ അമ്മ ആ കയറെടുത്ത്
ഭഗവാനെ കെട്ടുകയാണ്. അപ്പൊ ഇതിൽ നമുക്ക് എന്താ മനസ്സിലാക്കുക? കൃഷ്ണൻ വിചാരിക്കണം എങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാനെ കെട്ടിയിടാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മളെ കൊണ്ട് ഭഗവാനെ കെട്ടിയിടാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ പ്രയത്നം ഉണ്ടായിരിക്കണം അവിടെ. അപ്പൊ അതാ പറയുന്നത്, എപ്പോഴും നമുക്ക് ഭഗവാൻ ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും വേണമെങ്കിൽ നമുക്ക് നമ്മുടെ പ്രയത്നം അവിടെ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാനെ കെട്ടിയിടാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മുടെ പ്രയത്നം 1 ഇഞ്ചാണെങ്കിൽ മറ്റൊരു ഇഞ്ച് എന്താണ്? ഭഗവാന്റെ ആ കരുണ. അപ്പൊ 1 ഇഞ്ചിന്റെ 2 ഇഞ്ചിന്റെ എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ കുറവുണ്ടാവും. എന്താണ്? നമ്മുടെ ഒരു പ്രയത്നം 1 ഇഞ്ചാണെങ്കിൽ ഭഗവാന്റെ കരുണ 1 ഇഞ്ച്. അപ്പൊ ജീവിതത്തിൽ നമുക്ക് ആ എന്ത് കാര്യം നമ്മൾ വിചാരിച്ച് നടക്കണമെങ്കിൽ ഭഗവാന്റെ കരുണ വളരെ ആവശ്യമാണ്. അങ്ങനെ അവസാനം അവനെ കെട്ടിയിടാണ്. കെട്ടിയിട്ടിട്ട് അമ്മ പറഞ്ഞു, ഇനിയെങ്കിലും നീ കുറച്ചു നേരം ഇവിടെ ഇരിക്കുമല്ലോ എന്നും വിചാരിച്ച് അമ്മ അടുക്കളയിലേക്ക് പോവാണ്. അപ്പൊ ഈ കൃഷ്ണൻ വെറുതെ ഇരിക്കുവോ? കുറച്ചും വെറുതെ ഇരിക്കില്ല അല്ലെ? കുറച്ചു നേരം പോലും വെറുതെ ഇരിക്കില്ല. അപ്പൊ ആ ഉരുളിൽ കെട്ടിയിട്ടിട്ട് അമ്മ അടുക്കളയിലേക്ക് പോവാണ്. പക്ഷെ ഈ കൃഷ്ണൻ എന്ത് ചെയ്തു? ഇവിടെ അടുത്ത ചിത്രത്തിൽ നമുക്ക് എന്താ കാണുന്നത്? രണ്ടുപേരും ഇവിടെ ഭഗവാനെ കൈ തൊഴുതു നിൽക്കുന്നു. ആരാണത്? അത് നളകുബേര മണിഗ്രീവ എന്ന് പറഞ്ഞ 2 പുത്രന്മാരാണ്. ആരുടെ? കുബേരൻ. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, കുബേരന്റെ പുത്രന്മാരാണ് അവര്. നളകുബേര മണിഗ്രീവ. ഇവർ രണ്ടുപേരും കുബേരന്റെ പുത്രന്മാർ. കുബേരൻ ആരാണ്? ഈ ദേവന്മാരുടെ ദേവലോകത്തിലെ ഖജാൻജി, അതായത് ട്രഷറർ എന്ന് നമ്മൾ പറയും. ദേവലോകത്തിലെ ട്രഷറർ ആണ് ഖജാൻജി. അവരുടെ മക്കളാണ്. അപ്പൊ കുബേരൻ എന്ന് പറഞ്ഞ ഒരുപാട് എന്താ പറയാ സ്വത്തും ഇതൊക്കെ ഉള്ള എന്താ പറയാ വൈഭവങ്ങളുള്ള ആളാണ് കുബേരൻ അല്ലെ? ഒരുപാട് സമ്പത്തുള്ള ആളാണ് കുബേരൻ. അപ്പൊ അവരുടെ മക്കളാണ്. ഈ 2 മക്കൾക്ക് ഒരു ശാപം കിട്ടുകയാണ്. എന്താണ് ശാപം? ആ ശാപം കിട്ടിയിട്ട് ഇവര് എന്താണ്, ആ ദേവകി യശോദാമ്മയും പിന്നെന്താ പറയാ യശോദാമ്മയുടെയും നന്ദഗോപരുടെയും നടുമുറ്റത്ത് ഇവര് രണ്ടുപേരും മരങ്ങളായി നിൽക്കുകയാണ്. ആ നടുമുറ്റത്ത് ഇവർ രണ്ടുപേരും മരങ്ങളായി നിൽക്കുകയാണ്. എന്താണ് കാരണം? ശോഭന മാതാജി, ഹരേ കൃഷ്ണ. മോളി മാതാജി മ്യൂട്ട് ചെയ്യൂ. മാതാജി അൺമ്യൂട്ട് ചെയ്യുന്നവരെ. ഹരേ കൃഷ്ണ. മോളി മാതാജി ഹരേ കൃഷ്ണ. ശോഭന മാതാജി. ഹരേ കൃഷ്ണ മാതാജി മ്യൂട്ട് ചെയ്യുന്നുണ്ട്. ചെയ്യുമ്പോ അവര് തന്നെ പിന്നെയും അത് ഓണാക്കുക. അൺമ്യൂട്ട് ചെയ്യരുത് കേട്ടോ, ക്ലാസ്സിൽ ഡിസ്റ്റർബ് ആവും. അതാണ് അൺമ്യൂട്ട് ചെയ്യരുത്. ഹരേ കൃഷ്ണ. അപ്പോ ഈ 2 പേരെന്താണ്, എന്താ പറയാ, കുബേരന്റെ 2 മക്കളാണ് മണിഗ്രീവനും നളകുബേര. പക്ഷെ ഇവർക്ക് ശാപം കിട്ടാണ്. അതായത് നാരദ മഹർഷി ശപിക്കുകയാണ് ഇവരെ. അങ്ങനെ അവര് മരങ്ങളായി പോവാണ്. ഇവര് മരങ്ങളായിട്ട് നന്ദഗോപരുടെയും യശോദാമ്മയുടെയും നടുമുറ്റത്ത് ഇങ്ങനെ നീർമരുത് എന്ന് പറയും, അർജുന ട്രീസ് എന്ന് പറയും, നീർമരുത്. അങ്ങനെ 2 മരങ്ങളായിട്ട് ആ നടുമുറ്റത്ത് നിൽക്കുകയാണ് ഇവര്. എന്തുകൊണ്ട് ഇവർക്ക് ശാപം കിട്ടിയെന്ന് വെച്ചാല്, ഒരിക്കലും ഇവർക്ക് എന്താ പറയാ അച്ഛന്റെ ആ ഒരു സമ്പത്ത് മൂലം ഇവർക്ക് ഒരുപാട് അഹങ്കാരം ഉണ്ടായിരുന്നു. അപ്പൊ ഇവര് ഒരു പ്രാവശ്യം എന്താണ്, ഈ നാരദ മഹർഷി വരുന്ന സമയത്ത് ഇവര് കുളത്തിൽ കുളിക്കുകയാണ്, വിവസ്ത്രമായിട്ട് കുളിക്കുകയാണ്. കുറേ ഒരു എന്താ പറയാ അവരുടെ കൂടെയുള്ള ആ സ്ത്രീകളുമായി ഇവര് കുളിക്കുകയാണ്. പക്ഷെ വിവസ്ത്രമായിട്ട് കുളിക്കുകയാണ്. അപ്പൊ ആ സൈഡിൽ കൂടെ ഇങ്ങനെ നാരദ മഹർഷി വരുമ്പോൾ, നമുക്കൊരു ഗുരുവിനെ കാണുമ്പോൾ നമ്മൾ എന്താണ് ആദരവോടെ നമ്മൾ അവരെ ബഹുമാനിക്കണം അല്ലെ? പക്ഷെ ഇവരതൊന്നും ചെയ്യില്ല. കാരണം ഇവർക്ക് അച്ഛന്റെ ആ സമ്പത്ത് മൂലം ഒരുപാട് അഹങ്കാരം ഉണ്ടായിരുന്നു ഈ രണ്ടുപേർക്കും. അപ്പൊ നാരദ മഹർഷി വരുമ്പോൾ അവരുടെ ശരീരത്തെ അവർ മറയ്ക്കുന്നില്ല, തുണി കൊണ്ട് അവർ മറയ്ക്കുന്നില്ല. അതേപോലെ ഒരുപാട് മദ്യപിച്ച് അവരിങ്ങനെ അവരുടേതായ സുഖത്തിൽ അവരിങ്ങനെ എന്താ പറയാ എല്ലാം മറന്ന് ആസ്വദിച്ച് അവിടെ കുളത്തിൽ ഇങ്ങനെ കുളിക്കുകയായിരുന്നു. അപ്പൊ നാരദ മഹർഷി വന്നിട്ടും അവരെ അവഗണിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. അപ്പൊ നാരദ മഹർഷി ഇവർക്ക് പറയാണ്, വിവസ്ത്രമായി കുളിക്കുന്ന നിങ്ങൾ 2 പേരും എന്താണ് 2 മരങ്ങളായി പോവും എന്ന് ശപിക്കുകയാണ്. അപ്പൊ ശപിച്ചപ്പോ ഇവർക്ക് ആ ഒരു സമയത്ത് പെട്ടെന്ന് ബോധം ഉണ്ടാവുകയാണ്. എന്നിട്ട് പെട്ടെന്ന് നാരദ മഹർഷിയുടെ കാൽക്കൽ വീഴാണ്. അതായത് നമ്മളെ ശപിക്കേണ്ടെന്ന് പറയും. പക്ഷെ അപ്പോഴേക്കും ശാപം ഏറ്റു കഴിഞ്ഞു. അപ്പോ നാരദ മഹർഷി പറയാണ്, ഇനി കൊടുത്ത ശാപം നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. പക്ഷെ നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ എന്താ പറയാ കൃഷ്ണന്റെ അവതാരം ഉണ്ടാവും. ഏതാണ്? കൃഷ്ണൻ ദ്വാപരയുഗത്തിൽ അവതരിക്കും. ആ സമയത്ത് നിങ്ങൾക്ക് മോക്ഷം കിട്ടും. എങ്ങനെയാണ്? നിങ്ങൾ 2 പേരും യശോദാമ്മയുടെ നന്ദഗോപരുടെ ആ നടുമുറ്റത്ത് നിങ്ങൾ 2 മരങ്ങളായിട്ട് വൃക്ഷങ്ങളായിട്ട് അവിടെ നിങ്ങൾ നിൽക്കും. ആ സമയത്ത് കൃഷ്ണൻ ഒരുപാട് ലീലകളൊക്കെ കാണിക്കും. അങ്ങനെ ആ ലീലകൾ കാണിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും മോക്ഷം കിട്ടും എന്നാണ് നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ ഈ 2 പേരും കുബേരന്റെ മക്കൾ എന്താണ്, അവര് മരങ്ങളായി പോവാണ്. എവിടെ? നന്ദഗോപരുടെയും യശോദാമ്മയുടെയും നടുമുറ്റത്ത്. അപ്പൊ ഈ കൃഷ്ണനെ ദാമോദര മാസത്തിൽ ഇങ്ങനെ അമ്മ ഉരലിൽ കെട്ടിയിട്ട് അമ്മ അടുക്കളയിൽ പോയ സമയം കൊണ്ട് കൃഷ്ണൻ അറിയാലോ, എല്ലാം അറിയാലോ. അപ്പൊ കൃഷ്ണന് മനസ്സിലായി ഈ 2 പേർക്കും മോക്ഷം കൊടുക്കാനുള്ള സമയം അടുത്തു എന്ന് മനസ്സിലായി കൃഷ്ണന്. അപ്പൊ കൃഷ്ണൻ എന്ത് ചെയ്തു? മുട്ടുകുത്തി ഇങ്ങനെ ആ മരങ്ങളുടെ അടുത്തേക്ക് പോവാണ്. അപ്പൊ എന്താണ്, അപ്പൊ ആ ഉരലും കൂടെ പോവാണ്. അപ്പൊ കൃഷ്ണനെ കെട്ടിയിരിക്കല്ലേ അമ്മ.
കൃഷ്ണൻ മുട്ടുകുത്തി പോയി പിന്നാലെ ആ ഉരലും പോകുന്നു. അങ്ങനെ പോയിട്ട് ഈ 2 മരങ്ങളെ കൃഷ്ണൻ കാണുന്നു. ആ 2 മരങ്ങളുടെ നടുവിൽ ഇങ്ങനെ കൃഷ്ണൻ മുട്ടുകുത്തി പോവാണ്. അപ്പൊ കൃഷ്ണൻ മുട്ടുകുത്തി പോകുമ്പോ ഈ ഉരൽ രണ്ടും ആ 2 മരങ്ങളുടെ ഇടയിൽ പോവാണ്. അങ്ങനെ പോകുന്ന നേരത്ത് കൃഷ്ണൻ വളരെ ശക്തമായി ആ എന്താ പറയാ ഉരലിനെ വലിക്കുകയാണ്. ആ വലിക്കുന്ന നേരം കൊണ്ട് ഈ മരങ്ങൾ 2 മരങ്ങളും എന്താണ് ആ കട ഇളകി ഇങ്ങനെ അത് വേരോടെ പുറത്തേക്ക് ഇങ്ങനെ വീഴാണ്. അങ്ങനെ വീഴുന്ന സമയത്ത് ആ മരങ്ങളുടെ ഉള്ളിൽ നിന്ന്, ആ വൃക്ഷങ്ങളുടെ ഉള്ളിൽ നിന്ന് ഈ 2 പേരും ദിവ്യമായ രൂപമെടുത്ത് ഈ 2 പേരും പുറത്തേക്ക് വരികയാണ്. അങ്ങനെ പുറത്തേക്ക് വരുമ്പോ എന്താണ്, ഭഗവാനെ കാണുന്ന നേരം നമുക്ക് എന്താണ്, മോക്ഷമാണ്, വേറൊന്നുമല്ല അല്ലെ. ഭഗവാനെ എല്ലാവർക്കും കഴിയുന്ന ഒന്നല്ലല്ലോ. അപ്പൊ ഭഗവാനെ നേരിട്ട് കാണാണ്, നേരിട്ട് കണ്ട് അവർക്ക് മോക്ഷം കിട്ടാണ്. അങ്ങനെ ഈ 2 പേരും അവർ ഭഗവാനെ പ്രദക്ഷിണം വെച്ച് അവര് മുകളിലേക്ക് പറന്ന് പോവുകയാണ്. ഇത് ദാമോദര ലീല എന്ന് പറയും. ഭഗവാന്റെ ഒരുപാട് ലീലകൾ നടന്ന സമയമാണ് കാർത്തിക മാസം. ആ മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലീലയാണ് ഈ ദാമോദര ലീല. ഈ മാസത്തിൽ നമ്മൾ ഈ കാണുന്ന ചിത്രത്തിലെ ആ ഉരലിൽ കെട്ടിരിക്കുന്ന ആ കൃഷ്ണന് നമ്മൾ എന്താ പറയാ നെയ്യ് കൊണ്ട് നമ്മൾ ആരതി ഒഴിയും. നമ്മൾ ഭഗവാനെ കാലത്തും വൈകിട്ടും നമ്മൾ ആരതി ഒഴിയും. ഭഗവാന്റെ പാദങ്ങൾക്ക് എന്താ പറയാ, ഭഗവാന്റെ പാദങ്ങൾക്ക് കാണിക്കും, പിന്നെ ഭഗവാന്റെ വയറിന് കാണിക്കും, ഭഗവാന്റെ മുഖത്തിന്, ഇങ്ങനെ ഭഗവാന് മൊത്തം ആകെ ശരീരത്തിൽ ഇങ്ങനെ 16 പ്രാവശ്യം ഭഗവാനെ ആരതി ഒഴിഞ്ഞ് നെയ്യിലെ നമ്മൾ ആരതി ഒഴിയും. കാരണം അത്രയും പുണ്യമായ മാസമാണ് കാർത്തിക മാസം. ഭഗവാന്റെ ഒരുപാട് പ്രിയപ്പെട്ട മാസമാണ് കാർത്തിക മാസം. അങ്ങനെ ചെയ്യുന്നത് എന്താണ് നമുക്ക് പുണ്യം കിട്ടുന്ന വെച്ചാല്, നമ്മളൊരു ചെറിയൊരു കാര്യം പോലും കാർത്തിക മാസത്തിൽ ചെയ്ത ഭഗവാൻ അത്രയ്ക്കേറെ പ്രീതിപ്പെടും. ഭഗവാൻ അത്രയും ഈസിയാണ് നമുക്ക് ഭഗവാനെ പ്രീതിപ്പെടുത്താൻ ഈ കാർത്തിക മാസത്തിൽ. അതാണ് അവിടെ കാണിക്കുന്നത്. വീതരാഗ ഭയ ക്രോധ മന്മയാ മാമുപാശ്രിതാഃ ബഹവോ ജ്ഞാന തപസാ ഭൂത മദ്ഭാവമാഗതാഃ. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പോകിയ അനേകം പേര് എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ എന്താ പറയാ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യ പ്രേമബദ്ധരായിട്ടുണ്ട്. അപ്പൊ ഭഗവാൻ പറയണേ, രാഗം, ഭയം, ക്രോധം. നമ്മളിത് നേരത്തെ പഠിച്ചിരുന്നു അല്ലെ. രാഗം, ഭയം, ക്രോധം. നമ്മൾ അത് രാഗം, ദ്വേഷം എന്ന് പഠിച്ചു അല്ലെ. രാഗം എന്ന് പറഞ്ഞ അറ്റാച്ച്മെന്റ്. നമ്മൾ ഈ ഭൗതികമായിട്ടുള്ള ആ സുഖത്തിൽ ഒരുപാട് ആസക്തരായി നമ്മൾ ഇരിക്കില്ലേ, അതാണ് രാഗം എന്ന് പറയുന്നത്. ഭയം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ഭയമുണ്ട്. അതിൽ മരണഭയമാകാം, നമുക്ക് നമ്മുടെ സുരക്ഷിതത്വത്തെ കുറിച്ചുള്ള ആ പേടിയായിരിക്കാം, നമുക്ക് അപകടം സംഭവിക്കുമോ എന്നുള്ള ആ പേടിയായിരിക്കാം, നമുക്ക് അസുഖങ്ങൾ ബാധിക്കുമോ നമുക്ക് എന്നുള്ള പേടിയായിരിക്കാം, പല പേടിയും ഉണ്ടാവും അല്ലെ. നമുക്ക് കള്ളന്മാരിൽ നിന്നുണ്ടാവുന്ന പേടി, അതും ഉണ്ടാവും. അപ്പൊ നമ്മുടെ ചുറ്റുപാടുള്ള ഒരുപാട് പേടി നമുക്ക് ഉണ്ടായിരിക്കും അല്ലെ. അങ്ങനെ രാഗം, അതായത് ഭൗതികമായിട്ടുള്ള ആസക്തി, ഒരുപാട് ആസക്തി, പിന്നെ പേടി, ഭയം എന്ന് പറഞ്ഞ പേടി, പിന്നെ ക്രോധം, ദേഷ്യം. ഈ ക്രോധം എവിടുന്നാ വരുന്നത്? കാമത്തിൽ നിന്ന് വരുന്നതാണ് ക്രോധം. അപ്പൊ ഈ 3 ഭയം, രാഗം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി, ആരാണോ ഇതിൽ നിന്നൊക്കെ മോചിതരായി ഭഗവാനെ, എന്നിൽ തന്നെ എന്ന് പറഞ്ഞ ഭഗവാനിൽ തന്നെ ആരാണോ മുഴുകി ശരണം പൂകിയ അനേകം പേരെന്താണ്, ഭഗവാനെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതർ. അപ്പൊ നമ്മൾ പറയുന്നില്ലേ, ഭഗവാന്റെ ജ്ഞാനം എങ്ങനത്തെ ജ്ഞാനമാണ്? അതീന്ദ്രിയ ജ്ഞാനമാണ്. അപ്പോ ഭഗവാന്റെ അതീന്ദ്രിയ ജ്ഞാനം കൊണ്ട് നമുക്ക് എന്താണ്ടാവുക? നമുക്ക് ശുദ്ധീകരിക്കപ്പെടുകയാണ് നമ്മൾ. എന്നാൽ എന്താണ്? ദിവ്യ പ്രേമബദ്ധരായിട്ടുണ്ട് ഭഗവാൻ. എന്നിലെ ദിവ്യ പ്രേമബദ്ധർ. അതായത് നമ്മുടെ എന്താ പറയാ, നമ്മുടെ ആത്മാവ് ശുദ്ധീകരിക്കുമ്പോൾ, നമ്മൾ ഭഗവാന്റെ ആ ഒരു ദിവ്യമായ ജ്ഞാനം നമ്മൾ നേടിയെടുക്കുമ്പോൾ നമുക്ക് ഭഗവാനിലെ ഒരു ദിവ്യ പ്രേമമാണ് നമുക്ക് ഉണ്ടാകുന്നത്. അതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. പക്ഷെ രാഗവും ഭയവും ക്രോധവും നമ്മളിൽ നിന്ന് ദൂരെയാകണം. അതാണ് പറഞ്ഞത്. ये यथा मां प्रपद्यन्ते तां तथैव भजाम्यहं मम വർത്തമാനുവർത്തന്തെ മനുഷ്യാ പാർത്ഥ സർവശഃ. എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാ വിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. അപ്പൊ ഇവിടെ ഭഗവാൻ പറയാണ്, യഥാമാം പ്രപദ്യന്തെ, അതായത് ആരൊക്കെയാണോ, ഏതൊക്കെ രീതിയിലാണോ എന്നെ ശരണാഗതി പ്രാപിക്കുന്നത്, ഏത് അളവിലാണോ ശരണാഗതി പ്രാപിക്കുന്നത്, അതേ അളവിൽ ഞാൻ അവർക്ക് തക്കതായ പ്രതിഫലം കൊടുക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഈ ചിത്രത്തിൽ നമുക്ക് ആരെയാ കാണുന്നത്? പൂന്താനം. അപ്പൊ പൂന്താനത്തിന് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ. പൂന്താനം നല്ലൊരു ഗ്രേറ്റ് കവിയായിരുന്നു, ജ്ഞാനപാനം എഴുതിയ ഒരാളാണ്. അപ്പൊ പൂന്താനത്തിന് എന്താ സംഭവിച്ചല്ലേ, കൃഷ്ണഭക്തനായിരുന്നു, പക്ഷെ ഒരുപാട് കാലം കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്നില്ല പൂന്താനത്തിന്. അവസാനം ഭഗവാൻ കരുണയാൽ ഒരു കുഞ്ഞ് കിട്ടി. അത്രയും പ്രാർത്ഥിച്ച് കുഞ്ഞിനെ കിട്ടുകയാണ്, ഒരു ആൺകുഞ്ഞ് കിട്ടി. പക്ഷെ എന്താണ്, അവരുടെ യോഗത്തില് ആ കുഞ്ഞിന് ഒരുപാട് ദീർഘായുസ് ഉണ്ടായില്ല അല്ലെ. എളുപ്പത്തില് എത്രയും വേഗം തന്നെ ആ കുഞ്ഞ് ഇല്ലാതാവുകയാണ് ചെയ്തത് അവരുടെ ജീവിതത്തിൽ നിന്ന്. പക്ഷെ എന്നും പറഞ്ഞു
പൂന്താനത്തിന് എന്തെങ്കിലും വിഷമം ഉണ്ടായോ? അവരത്രയും ഏറെ കുഞ്ഞ് നഷ്ടപ്പെട്ടപ്പോഴും അവരെന്താ ചെയ്തത്? അത്രയ്ക്കേറെ ഭഗവാനിലെ ശരണം പ്രാപിച്ചു. അതാണ് പരിപൂർണമായ ശരണാഗതിയായിരുന്നു പൂന്താനത്തിന്. അതേപോലെ കുറൂരമ്മയായാലും നമുക്കറിയാം. അപ്പൊ ഇവരൊക്കെ എന്താണ്? ഭഗവാനെ അത്രയ്ക്കേറെ ശരണാഗതി പ്രാപിച്ച ആൾക്കാർ. അതാണ് ഭഗവാൻ പറഞ്ഞ ആരൊക്കെ ഏതൊക്കെ രീതിയിൽ എന്നിൽ ശരണം പ്രാപിക്കുന്നു അതേ അനുസരിച്ചാണ് ഞാൻ അവർക്ക് പ്രതിഫലം നൽകുന്നത്. പൂന്താനം അത്രയ്ക്കേറെ പരിപൂർണമായിട്ടും ഭഗവാനിൽ ശരണം പ്രാപിച്ചപ്പോൾ എന്താണ് സംഭവിച്ചത്? പൂന്താനത്തിനെ ഭഗവാൻ ഉടലോട് കൂടിയാണ് ഭഗവാൻ എന്താ പറയാ മുകളിലേക്ക് കൊണ്ടുപോയത് അല്ലെ. അപ്പൊ അതൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതായത് നമ്മുടെ ശരണാഗതി, ഭഗവാനിലെ നമ്മുടെ ആ വിശ്വാസം, പരിപൂർണമായ വിശ്വാസവും പരിപൂർണമായ ശരണാഗതി ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം, കാരുണ്യം നമുക്ക് കിട്ടിയിരിക്കും. പക്ഷെ അതിൽ നമുക്ക് സംശയം വേണ്ട. പക്ഷെ അതാണ് ഇതൊരു ഉദാഹരണങ്ങൾ നമുക്കറിയാം അല്ലെ. എല്ലാ ദൈവം എന്താ പറയാ കൃഷ്ണന്റെ ഭക്തന്മാരുടെ കഥകൾ എടുത്തു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അത്. അതാണ് ഭഗവാൻ പറയുന്നത്, ആരൊക്കെ ഏതൊക്കെ രീതിയിൽ എത്രത്തോളം എന്നെ ശരണാഗതി എന്നിലെ ശരണാഗതി പ്രാപിക്കുമോ ആ രീതിയിൽ ഞാൻ അവരെ അനുഗ്രഹിക്കുന്നു. ആ രീതിയിൽ ഞാൻ അവരെ എന്താ പറയുന്നത്, ഭഗവാൻ തക്കതായ പ്രതിഫലം ഭഗവാൻ നൽകുന്നു എന്ന് ഭഗവാൻ പറയാണ്. ഇപ്പൊ ഇവിടെ നമുക്ക് ഇനി ഈ എന്താ പറയാ, ഇന്നലെ നമ്മൾ അധ്യായത്തിൽ എന്ത് പഠിച്ചു? 4 ആശ്രമങ്ങളെ കുറിച്ച് പഠിച്ചു അല്ലെ. അപ്പൊ നമുക്കറിയാം വേദങ്ങളിലെ 4 ആശ്രമങ്ങളും 4 വർണ്ണങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ 4 ആശ്രമങ്ങൾ കഴിഞ്ഞു, ബ്രഹ്മചര്യ, ഗൃഹസ്ഥ, വാനപ്രസ്ഥ, സന്യാസ. അപ്പൊ ഇപ്പൊ നമ്മൾ 4 വർണ്ണങ്ങളെ കുറിച്ച് പഠിക്കാൻ പോവാണ്. ഇത് 4 വർണ്ണങ്ങൾ. ചാതുർവർണ്ണ്യം, ചാതുർ എന്ന് പറഞ്ഞാൽ 4. ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ തസ്യ കർത്താരമപി മാം വിധി അകർത്താരമവ്യയം. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരുന്നെങ്കിലും അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. അപ്പൊ ഭഗവാൻ ഇവിടെ പറയാണ്, ഭഗവാൻ 4 വർണ്ണങ്ങളെ സൃഷ്ടിച്ചു. എന്താണ് 4 വർണ്ണങ്ങൾ? അത് നമുക്കിപ്പോ നോക്കാം, ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ഭഗവാൻ പക്ഷെ പറയുന്നുണ്ട് ഇവിടെ, ഉറപ്പിച്ചു പറയാണ്, ഞാൻ എങ്ങനെയാണ് ഈ വർണ്ണങ്ങളെ സൃഷ്ടിച്ചേ, നമ്മൾ അതിനെ തെറ്റിദ്ധരിക്കാൻ പാടില്ല. ഇത് ജാതി പരമായിട്ടുള്ള ഡിവിഷൻ അല്ല ഭഗവാൻ ചെയ്തിട്ടുള്ളത്. ഭഗവാൻ വിഭാഗം ചെയ്തിട്ടുള്ളത് ഇതെങ്ങനെയാണ്? 3 ഗുണങ്ങളുടെയും കർമ്മങ്ങളുടെയും അടിസ്ഥാനത്തിലാണ്. ഇതെങ്ങനെയാണ് 4 വർണ്ണങ്ങൾ വന്നിട്ടുള്ളത്? 3 ഗുണങ്ങളെയും പിന്നെ 3 ഗുണങ്ങളുടെയും കർമ്മങ്ങളുടെയും അടിസ്ഥാനത്തിൽ മാത്രമാണ് ഭഗവാൻ ഈ 4 ഡിവിഷൻ ചെയ്തിട്ടുള്ളത്. എന്താണ് 4 വർണ്ണങ്ങൾ? നമുക്ക് നോക്കാം. ആദ്യത്തേത് ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര. എന്താണ്? ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര. ഈ 4 വർണ്ണങ്ങളാണ്. കൺഫ്യൂഷൻ ചെയ്യരുത്, അത് ആശ്രമങ്ങൾ, ഇത് 4 വർണ്ണങ്ങൾ. അപ്പൊ ഇത് ചെയ്യാനുള്ള കാരണം ഭഗവാൻ പറയുന്നു, ഗുണങ്ങളുടെയും കർമ്മങ്ങളുടെയും ആ ഒരു ഇത് അനുസരിച്ച് മാത്രമാണ് ഭഗവാൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇവിടെ ബ്രാഹ്മണൻ എന്ന് പറഞ്ഞ എന്താണ്? ആദ്യത്തേത്. അപ്പൊ ബ്രാഹ്മണൻ എന്ന് പറഞ്ഞ എങ്ങനെയാണ്? ബ്രഹ്മജാനാതി ബ്രാഹ്മണ. അതായത് നമുക്കറിയാം ബ്രഹ്മജാനാതി ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ഭഗവാനെ കുറിച്ചുള്ള അറിവ് അവനുണ്ടായിരിക്കും. ആർക്ക്? ബ്രാഹ്മണന്. അപ്പൊ എന്താണ്? അവർ വേദങ്ങളെ വേദാഭ്യാസം ചെയ്യും. അവർക്കുള്ള ആ നാമം ജപിക്കും. നാമം ജപിക്കുന്ന ആൾക്കാരായിരിക്കും. അവർ ഭഗവാന്റെ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് മനസ്സിലായിരിക്കും. വേദങ്ങളെ അധ്യയനം ചെയ്തിരിക്കും. മറ്റുള്ളവർക്ക് ആ ജ്ഞാനം പകർത്തി കൊടുക്കാനുള്ള കഴിവുണ്ടായിരിക്കും. യജ്ഞങ്ങൾ ചെയ്യുന്നവരായിരിക്കും ഈ ബ്രാഹ്മണന്മാർ. അടുത്തത് എന്താണ്? ക്ഷത്രിയന്മാർ. അത് നമുക്കറിയാം. ഇപ്പൊ അർജുനനാരാണ്? ക്ഷത്രിയനാണ്, രജോ ഗുണം. അപ്പോ ബ്രാഹ്മണ എന്ന് പറയുമ്പോൾ ഏത് ഗുണമാണ്? സത്വഗുണം. ഏതാണ്? ഭഗവാൻ പറഞ്ഞു 3 ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ ആ ബ്രാഹ്മണന്റെ കർമ്മം എന്താണ്? വേദത്തിന്റെ അഭ്യാസം ചെയ്യുന്നത്, പിന്നെ യജ്ഞയാഗാദികൾ ചെയ്യുന്നത്, പിന്നെ നാമജപം ചെയ്യുന്നത്, ഇതൊക്കെയാണ്. പിന്നെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. യജൻ യാജൻ പഠന പാഠൻ എന്ന് പറയും. സ്വയം പഠിക്കും, മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കും. അങ്ങനെയാണ്. അപ്പൊ യജ്ഞങ്ങളെല്ലാം ചെയ്യുന്ന ആൾക്കാർ മറ്റുള്ളവർക്ക് ആ വേദങ്ങളുടെ ജ്ഞാനം പകർത്തി കൊടുക്കുന്ന ആൾക്കാരാണ് ബ്രാഹ്മണൻ. ഏത് ഗുണത്തിലായിരിക്കും? സത്വഗുണത്തില്. അടുത്തത് ക്ഷത്രിയ. ക്ഷത്രിയ എന്ന് പറഞ്ഞാൽ രജോ ഗുണം. ഏതാണ് ഗുണം? രജോ ഗുണം. അപ്പൊ ക്ഷത്രിയന്റെ ജോലി എന്താ പറയാ? യുദ്ധം ചെയ്യുക. പക്ഷെ ഇന്ന് നമുക്ക് ക്ഷത്രിയ എന്ന് പറയുമ്പോൾ ആരാണെന്ന്? ഇന്ന് നമുക്ക് രാഷ്ട്രീയക്കാരാണ്. അതായത് നമ്മുടെ ഭരണാധികാരികളെ നമ്മൾ ക്ഷത്രിയന്മാർ എന്ന് പറയും. പിന്നെ മൂന്നാമത് ഇവിടെ കാണാം, നടുവിൽ ഭഗവാൻ ഉണ്ടല്ലേ. മൂന്നാമത്തെ ഇവിടെ ചിത്രത്തിൽ ആരാ കാണുന്നത്? ഒരാള് പശുവിനെ പിടിച്ചു പോകുന്നത്. അതെന്താണത്? വാണിജ്യം. മൂന്നാമത് ആരാണ്? വൈശ്യ എന്ന് പറഞ്ഞ വാണിജ്യം, അല്ലെങ്കിൽ കച്ചവടം, ബിസിനസ് എന്ന് നമ്മൾ പറയില്ലേ. വാണിജ്യം, കച്ചവടം, അങ്ങനെയാണ്. ആ വ്യാപാരം എന്ന് നമ്മൾ പറയും. അപ്പൊ ഇവർ ഏത് ഗുണത്തിലാ? രണ്ടാമത്തെ ആള് രജോ ഗുണത്തില്, ആദ്യത്തെ ആള് സത്വഗുണത്തില്, മൂന്നാമത്തെ ആൾ ഏത് ഗുണത്തിലാണ്? ഇവിടെ സമ്മിശ്രമായ ഗുണങ്ങളാണ്. അതായത് രജോ ഗുണവും ഉണ്ടാവും അവരില്, തമോ ഗുണവും ഉണ്ടാവും. ആർക്ക്? മൂന്നാമത്തേത് വൈശ്യ എന്ന് പറയുന്ന ആ ഗുണത്തില്, ആ ഇതില് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് തമോ ഗുണവും ഉണ്ടാവും, രജോ ഗുണവും ഉണ്ടാവും. പിന്നെ നാലാമത്തേത് ലാസ്റ്റ് പറയുന്നു ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര. ശൂദ്ര എന്ന് പറയുമ്പോൾ അതേതാണ്? നാലാമത്തെ വർഗം. അതെല്ലാം ഡിവൈഡ് ചെയ്തിരിക്കുന്നത് ഭഗവാൻ ഗുണങ്ങളുടെ കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിലാണ്.
അപ്പൊ നാലാമത്തെ തൊഴിലാളി വർഗം എന്ന് നമ്മൾ പറയും. ഈ നാലാമത്തെ ആളുടെ പണി എന്താന്ന് വെച്ചാൽ അവർ കംപ്ലീറ്റ്ലി തമോ ഗുണം. അപ്പൊ ബാക്കിയുള്ള 3 ഗുണങ്ങളുടെ ആൾക്കാരെ സഹായിക്കുക എന്നതാണ് ഇവരുടെ ജോലി. ആരുടെ? ഈ എന്താ പറയാ ശൂദ്ര എന്ന് പറയുന്ന ആ തൊഴിലാളി വർഗത്തിന്റെ ജോലി എന്ന് പറയുമ്പോൾ ബ്രാഹ്മണനെയും ക്ഷത്രിയനെയും പിന്നെ ആ ഒരു വൈശ്യ എന്നുള്ള ആ സമുദായത്തെ സഹായിക്കുക എന്നതാണ്. ഇതൊക്കെ കർമ്മങ്ങളുടെയും ഗുണങ്ങളുടെയും അടിസ്ഥാനത്തിൽ മാത്രം ചെയ്തിരിക്കുന്ന ഒന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ 4 വർണ്ണങ്ങളാണ് ഇത്: ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര. ബ്രാഹ്മണ എന്ന് പറഞ്ഞാൽ സത്വഗുണ, ക്ഷത്രിയ രജോ ഗുണ, വൈശ്യ തമോ ആൻഡ് രജോ ഗുണ, ആൻഡ് ശൂദ്ര എന്ന് പറയുമ്പോൾ നമ്മൾ ഓൺലി അവർ തമോ ഗുണം. നമാം കർമാണി ലിബന്തി നമേ കർമ്മ ഫലേ സ്പൃഹ ഇതി മാം യോ അഭിജാനാതി കർമ്മഭിർന സ ബധ്യത്തെ. കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുകയില്ല, എനിക്ക് കർമ്മഫല ഇച്ഛയുമില്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ എന്താണ് ഭഗവാൻ പറയുന്നത്? നമ്മൾ പറഞ്ഞു കർമ്മഫലങ്ങൾ നമ്മളെ ബന്ധിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ എങ്ങനെ ചെയ്യണം? ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് പൂർണ്ണ ബോധത്തോടെ ഉടമസ്ഥ അവകാശ ബോധമില്ലാതെ ചെയ്യുമ്പോൾ എന്താണ്? കർമ്മഫലങ്ങൾ നമ്മളെ ബന്ധിക്കുന്നില്ല. നമ്മൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ നല്ല കർമ്മങ്ങൾ ചെയ്യും, എന്നാലും അത് നമ്മളെ ബന്ധിക്കുന്നു. അപ്പൊ എന്താണ്? നമ്മൾ ചിലപ്പോൾ ആ നല്ല ഫലങ്ങൾ അനുഭവിക്കാനായിട്ട് നമ്മൾ വീണ്ടും ജന്മം എടുക്കേണ്ടി വരുന്നു. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, ഇവിടെ ഭഗവാൻ എന്ത് സൃഷ്ടിച്ചു? 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചു, ഗുണങ്ങളുടെയും കർമ്മങ്ങളുടെയും അടിസ്ഥാനത്തിൽ. പക്ഷെ ഭഗവാൻ പറഞ്ഞു ഞാൻ സൃഷ്ടിച്ചു എന്ന് വെച്ചിട്ട് ഞാൻ അതിന്റെ അധീനനല്ല. അത് ഭഗവാൻ സൃഷ്ടിച്ചു, അത്രമാത്രം. ഭഗവാൻ പറയുന്നു കർമ്മങ്ങളൊന്നും തന്നെ എന്നെ ബാധിക്കുന്നില്ല. എന്താണ് ഭഗവാൻ പറയുന്നത്? കർമ്മങ്ങൾ ഭഗവാനെ ബാധിക്കുന്നില്ല എന്ന് ഭഗവാൻ പറഞ്ഞുതരാണ് ഇവിടെ. അപ്പോ ഇത് ആർക്കാണ്? ഭഗവാന് ഒരു കർമ്മത്തിന്റെ ഫല ഇച്ഛയില്ല. പക്ഷെ എന്നാൽ ഭഗവാൻ ഭൂമിയിൽ വരുമ്പോ ഭഗവാൻ വെറുതെ ഇരിക്കുന്നില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു. എന്തുകൊണ്ടാന്ന് വെച്ചാൽ യദ്യത് ആചരതി ശ്രേഷ്ഠ. അതായത് നമ്മൾ എന്താ പറയാ, മാതൃകകളായിട്ട് നമ്മൾ പറഞ്ഞില്ലേ ഇന്നലെ രാമൻ എന്തൊക്കെ ചെയ്തു അല്ലെ? രാമൻ ശ്രാദ്ധം ചെയ്യുന്നു, ഭാര്യയെ സംരക്ഷിക്കുന്നു, അനുജന്മാർക്ക് നല്ലൊരു ജ്യേഷ്ഠനായിരിക്കുന്നു, ഒരു നല്ല പുത്രനാണ്, നല്ലൊരു ഭർത്താവ്. ഇങ്ങനെ ഭഗവാനായാലും വന്നിട്ട് ഗുരുവിനെ സ്വീകരിക്കുന്നു. എന്തുകൊണ്ട് ഇതൊക്കെ ചെയ്യുന്നു? അത് കാണിച്ചു തരാണ്. കാരണം എന്താ പറയാ, നമ്മൾ വലിയ ആൾക്കാർ എന്താണോ ചെയ്യുന്നത് അത് നമ്മൾ അനുസരിക്കുക എന്നുള്ള സ്വഭാവം നമുക്ക് ഉണ്ടാവും. അതുകൊണ്ട് ഭഗവാൻ കാണിച്ചു തരാണ്. പക്ഷെ ഭഗവാൻ എന്നും പറഞ്ഞ് ഭഗവാനെ ഒരു കർമ്മങ്ങളും ഭഗവാനെ ബന്ധിപ്പിക്കുന്നില്ല. അതേപോലെ ഭഗവാന് കർമ്മഫല ഇച്ഛയുമില്ല. അതാണ് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം. ഇത് ആർക്കാണോ ഈ സത്യം മനസ്സിലാകുന്നത്, അതായത് ഭഗവാന് കർമ്മങ്ങൾ ബന്ധിക്കുകയില്ല, ഭഗവാന് ഫല ഇച്ഛയില്ല, ഇതൊക്കെ ആർക്കാ മനസ്സിലാകുന്നത്? അവർ കർമ്മഫലങ്ങളിൽ നിന്നും മുക്തരാകുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് ഇവിടെ. ഇപ്പോ ഇതെങ്ങനെ ഉദാഹരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. മാതാജി, ഞാൻ ലീവ് ആയിക്കോട്ടെ, എനിക്ക് ഭയങ്കര ശ്വാസം മുട്ട്. ഓക്കെ മാതാജി, സാരല്ല. ഓക്കെ മാതാജി. അപ്പോ ഇത് നമുക്ക് ആർക്കാണ് ഇതൊക്കെ മനസ്സിലാവുന്നത്? അതിപ്പോ നമുക്ക് ഒരു ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കാം. അതായത് ഇപ്പൊ രാജാവ് ഭരിക്കുമ്പോൾ ഒരുപാട് നിയമങ്ങൾ കൊണ്ടുവരും അല്ലെ? രാജാവ് നിയമങ്ങൾ കൊണ്ടുവരുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? അവിടുത്തെ പ്രജകൾക്ക് വേണ്ടിയിട്ടാണ് അല്ലെ? ആ പ്രജകൾക്ക് വേണ്ടിയിട്ട്, അത് ആ നിയമങ്ങൾ പ്രജകൾക്ക് മാത്രമുള്ളതാണ് എന്നും പറഞ്ഞു രാജാവ് നിയമം ഉണ്ടാക്കിയെന്നും പറഞ്ഞു അത് രാജാവിനെ ബാധിക്കുന്നില്ല. അതേപോലെ ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചത്തിനെ സൃഷ്ടിച്ചു. ഈ ഭൗതിക പ്രപഞ്ചം ആർക്കുള്ളതാണ്? നമുക്കുള്ളതാണ്. കാരണം നമുക്കിവിടെ കർമ്മം ചെയ്യണം. ആ കർമ്മം ചെയ്ത് നമ്മൾ ആ ഫല ആസക്തി ഇല്ലാതെ ഭഗവാൻ സമർപ്പിച്ച് നമ്മൾ ആ രീതിയിൽ ഉടമസ്ഥാവകാശ ബോധം ഇല്ലാതെ ചെയ്യുമ്പോൾ നമുക്ക് മുക്തി കിട്ടും. അല്ല എങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും ജനിച്ചുകൊണ്ടേ ഇരിക്കും ഇവിടെ. അപ്പൊ ഇതൊക്കെ നമുക്കുള്ളതാണ്, ഭഗവാനെ ബാധിക്കുന്ന ഒന്നല്ല. അതേപോലെ ഇപ്പൊ രാജാവിനെ എങ്ങനെ നിയമങ്ങൾ ബാധിക്കുന്നില്ലോ, അതേപോലെ ഭഗവാൻ ഇതൊക്കെ നമുക്ക് വേണ്ടി സൃഷ്ടിച്ചു എങ്കിൽ ഭഗവാനൊന്നും തന്നെ ഇത് ബാധിക്കുന്നില്ല എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. അതായത് ആധ്യാത്മിക ഗുരുവിന്റെ ആവശ്യം എന്തുകൊണ്ടാണ് നമുക്ക് ആധ്യാത്മിക ഗുരു ആവശ്യമുണ്ട്? അതായത് നമുക്ക് ആത്മീയ ജ്ഞാനം ആർജിക്കണമെങ്കിൽ ഒരു ഗുരുവിന്റെ ആവശ്യമുണ്ട്. അതെന്തുകൊണ്ടാണ്? ഭഗവാൻ പറയുന്നു, തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേക്ഷന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിനഃ. ഒരു എന്താ പറയാ, ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. അപ്പൊ ഇവിടെ എന്തുകൊണ്ടാണ് നമുക്ക് ഒരു ഗുരു ആവശ്യം? നമ്മൾ ഇന്നലെ പറഞ്ഞു ഭഗവത്ഗീത എന്താകുന്നു? അത് വെളിച്ചമല്ലേ? അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്താണ്? വെളിച്ചം വേണം അല്ലെ? പക്ഷെ നമുക്ക് നേരിട്ട് നമ്മൾ തന്നെ എന്താ പറയാ പഠിക്കുക, നമ്മൾ തന്നെ ഈ ധർമ്മഗ്രന്ഥങ്ങൾ അല്ലെങ്കിൽ നമുക്ക് തന്നെ ഈ ശാസ്ത്രങ്ങളൊക്കെ നമ്മൾ സ്വയം ഇരുന്ന് പഠിക്കാന്ന് വെച്ചാല് നമ്മൾ എന്താ പറയാ, നമ്മുടെ ഓരോ ചിന്താഗതിയിലൂടെ നമ്മൾ കടന്നു പോകും. അപ്പൊ അത് നമ്മുടെ ചിന്താഗതി ശരിയാണോ തെറ്റാണോ എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാകും? അപ്പൊ നമുക്കൊരു ഗുരുവിന്റെ ആവശ്യമുണ്ട്. നമ്മൾ എന്ത് ജ്ഞാനം ആത്മീയ ജ്ഞാനം ആർജിക്കുമ്പോഴും നമുക്ക് വരുന്ന സംശയങ്ങളൊക്കെ
സംശയങ്ങളൊക്കെ എവിടെ പോകും നമ്മൾ ചോദിക്കാൻ, അല്ലെ? അപ്പൊ നമുക്കൊരു ഗുരുവിന്റെ ആവശ്യമുണ്ട്. അപ്പൊ ഗുരു എന്താണ്? ഗുരു എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു അറിവില്ലായ്മ, നമ്മുടെ ഉള്ളിലെ ഒരുപാട് അറിവില്ലായ്മ എന്ന് പറയുന്നത് എന്താണ്? ഇരുട്ടാണ്. ആ അറിവില്ലായ്മയെ, ആ ഇരുട്ടിനെ അകറ്റുന്ന ഒരാളാണ് ഗുരു. അപ്പൊ ആ ഗുരു വെളിച്ചമായി വരും നമ്മുടെ ജീവിതത്തിലേക്ക്. നമുക്ക് ഈ ശാസ്ത്രങ്ങളൊക്കെ ഏത് രീതിയിൽ കാണണം, എങ്ങനെ കാണണം, ഇതൊക്കെ എങ്ങനെയാണ് സത്യത്തെ മനസ്സിലാക്കണം എന്നൊക്കെ നമ്മളെ പഠിപ്പിക്കാനാണ് ഗുരു നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത്. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? നമുക്ക് 4 കാര്യങ്ങളിലൂടെ ഭഗവാൻ പറഞ്ഞു. അതായത് ആദ്യം എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഫസ്റ്റ് ഒരു ഗുരുവിനെ സമീപിക്കണം. അടുത്തത് സത്യത്തെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം. എന്താണ്? ഫസ്റ്റ് ഒരു ഗുരുവിനെ സമീപിക്കണം. അടുത്തത് സത്യത്തെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം. മൂന്നാമത്തേത് അദ്ദേഹത്തെ സേവിക്കണം. നമ്മൾ സർവീസ് ചെയ്തു കൊടുക്കണം ഗുരുവിനെ. അദ്ദേഹത്തെ സേവിക്കണം. നാലാമത്തെ എന്താണ്? അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയണം. അതാണ് ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ വിനയപൂർവ്വം. ആ വിനയപൂർവ്വം, അല്ലെങ്കിൽ എന്താണ്? നമ്മൾ ദുര്യോധനെ കണ്ടു, അല്ലെ? ആദ്യത്തെ അധ്യായത്തിൽ ദുര്യോധന എന്താ ചെയ്തേ? ഗുരുവാണ് ദ്രോണാചാര്യ, അവരുടെ അടുത്ത് പോയിട്ട് വളരെ നയതന്ത്രപരമായിട്ടല്ലേ സംസാരിക്കുന്നത്. ആ ഗുരുവിന്റെ പോലും തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയാണ്. ആര്? ദുര്യോധന. അവിടെ വിനയമില്ല, അല്ലെ? വിനയം വേണം. ഇപ്പൊ നമുക്കറിയാം അർജുനനും കൃഷ്ണനും എങ്ങനെയാണ് സുഹൃത്ത് ബന്ധം ആയിരുന്നത്, അല്ലെ? ആ സുഹൃത്ത് ബന്ധം മാറിയിട്ട് അവര് ഗുരു ശിഷ്യ ബന്ധമാകുമ്പോൾ അർജുനൻ തേരിൽ ഇരുന്നു കൊണ്ടാണോ ഈ ഉപദേശങ്ങളൊക്കെ കേൾക്കുന്നത്? അല്ല. അർജുനൻ തേരിൽ നിന്ന് ഇറങ്ങി ആ മുട്ടുകുത്തി നിൽക്കുകയാണ്. വിനയപൂർവ്വം 2 കൈയും തൊഴുത്, അല്ലെ? കൂടിയിട്ടാണ് ഭഗവാന്റെ അടുത്ത് നിൽക്കുകയാണ്. അതായത് ഗുരുവിനെ സമീപിക്കുമ്പോൾ നമ്മൾ വളരെയധികം വിനയപൂർവ്വം വേണം സമീപിക്കാൻ. ആദ്യത്തെ എന്താണ്? ഗുരുവിനെ സമീപിക്കണം. സത്യത്തെ അറിയാനുള്ള പരിശ്രമം നമ്മൾ നടത്തണം. പിന്നെ അദ്ദേഹത്തെ സേവിക്കണം. നാലാമത്തേത് അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കണം. കാരണം എന്താന്ന് വെച്ചാൽ ആത്മസാക്ഷാത്കാരം നേടിയ ഒരാളാണ് ഈ ഗുരു. അവര് സത്യം കണ്ടറിഞ്ഞ വ്യക്തികളാണ്. അതുകൊണ്ട് അവർക്ക് ആ സത്യത്തെ നമുക്ക് ഉപദേശിച്ചു തരാനുള്ള കഴിവ് ആ ഗുരുവിൽ ഉണ്ടായിരിക്കും. കാരണം അവര് കണ്ടിട്ടുണ്ടാവും, അവരുടെ ഗുരുവിൽ നിന്നും പഠിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഗുരു പരമ്പരയിലൂടെ നമ്മൾ വരണമെന്ന്. അല്ലെങ്കിൽ എന്താണ്? ആ പരമ്പരയിൽ ഇല്ലെങ്കിൽ അവർക്ക് തോന്നിയ ഇഷ്ടത്തിന് അവരുടെ ഇഷ്ടത്തിനല്ലേ അവർ പറയാ. പക്ഷെ അതങ്ങനെയല്ല. ഗുരു പരമ്പരയിൽ വരുമ്പോ എന്താണ്? ആ ഗുരു എന്താണോ പറഞ്ഞേ അവരുടെ ഗുരുവിൽ നിന്ന് കേട്ടിട്ടുണ്ടാവും, അവരുടെ ഗുരുവിൽ നിന്നും കേട്ടിട്ടുണ്ടാവും. അപ്പൊ അത് അങ്ങനെ കൈമാറി വരുന്നതാണ് ഈ ജ്ഞാനം. അല്ലാതെ അവർക്ക് തോന്നിയതോ അവര് ഓരോന്നും ഉണ്ടാക്കിയെടുത്തതോ ചേർത്തതോ കൂട്ടിച്ചേർത്തതോ ഒന്നുമല്ല. അത് എന്താണോ അത് യഥാർത്ഥമായി പറയാൻ ഈ ഗുരു പരമ്പരയിലൂടെ വരുന്ന ആൾക്കാർക്ക് മാത്രമേ കഴിയുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഗുരുവിന്റെ ജീവിതത്തിൽ ഒരുപാട് ആവശ്യമാണ് ഗുരുവിന്റെ. നമ്മൾ തന്നെ പഠിച്ച് മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ അത് നടക്കില്ല. അപ്പൊ ഈ ചിത്രത്തിൽ നമ്മൾ ആരാ കാണുന്നത്? ശ്രീകൃഷ്ണ ഭഗവാനും ബലരാമനുമാണ്. അതാരാണ് അടുത്തുള്ളത്? സാന്ദീപനി മുനി. അപ്പൊ ഭഗവാൻ സ്വയം ഭഗവാൻ എന്താണ് കുറവ്? ഭഗവാൻ എല്ലാ നോളജും ഉണ്ട്. ഭഗവാൻ ഈ എന്താ പറയാ, ഈ ഭൗതിക പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ഒരാളാണ്. ഭഗവാൻ എന്തിന്റെ കുറവാണ്? ആത്മാരാമനാണ്. എല്ലാ ജ്ഞാനവും ഭഗവാനിലുണ്ട്. പക്ഷെ എങ്കിലും ഭൂമിയിൽ വരുമ്പോ ഭഗവാൻ കാണിച്ചു തരാണ്. ഭഗവാൻ പോലും സ്വീകരിച്ചു ഒരു ഗുരുവിനെ, അല്ലെ? സാന്ദീപനി മുനി. അങ്ങനെ ആ സാന്ദീപനി മുനിയുടെ അടുത്താണ് ഭഗവാൻ പഠിച്ചത്. അപ്പൊ അത് കാണിച്ചു തരാണ് ഈ ഭൂമിയിൽ നമ്മൾ എങ്ങനെ ആയിരിക്കണം. ഒരു ആധ്യാത്മിക ഗുരുവിനെ നമ്മൾ സ്വീകരിച്ചാലേ നമ്മുടെ ജീവിതത്തിലെ വിജയത്തിന് അത് സഹായകമാകുള്ളൂ എന്ന് ഭഗവാൻ കാണിച്ചു തരാണ്. അഗ്നാശ്ച ശ്രദ്ധധാനശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകോസ്തി ന പരോ ന സുഖം സംശയാത്മനഃ. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയ വീക്ഷിക്കുന്ന അഗ്നരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാബോധം ലഭിക്കുന്നില്ല, അവർ അധപതിക്കുന്നു. അപ്പോൾ എന്താ പറയുന്നത്? ധർമ്മശാസ്ത്രങ്ങളെ നമ്മൾ എപ്പോഴാണോ സംശയദൃഷ്ടി നോക്കുന്നത്, ഇതൊക്കെ ശരിയാണോ, ഇതൊക്കെ സത്യമാണോ, ഞാൻ ഇതിലൊന്നും വിശ്വസിക്കുന്നില്ല, എനിക്കിതിലൊന്നും വിശ്വാസമില്ല എന്ന് പറയുന്ന അജ്ഞരും, അതായത് ബുദ്ധിയില്ലാത്തവര്, പഠിപ്പില്ലാത്തവര്, അജ്ഞരും വിശ്വസിക്കാത്ത ആൾക്കാർക്ക് ഈശ്വര അവബോധം ഒരിക്കലും ലഭിക്കാൻ പോകുന്നില്ല. അങ്ങനെയുള്ളവർക്ക് ഭഗവാൻ ഒരിക്കലും മനസ്സിലാക്കി കൊടുക്കില്ല. അതാണ് ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. അവർ അധപതിക്കുന്നു. അവർ വീണ്ടും വീണ്ടും അധപതിച്ച് എന്താണ്? നീചമായ യോനികളിലേക്ക് അവർ ജന്മം എടുക്കും. കാരണം സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭ്യമല്ല. അപ്പൊ ഇവിടെ ഇഹലോകം പരലോകം എന്ന് പറഞ്ഞാൽ നമുക്കറിയണം. അതായത് നമ്മളിപ്പോ ജീവിക്കുന്നത് എവിടെയാണ്? ഭൂമിയിലാണ്. ഭൂമിക്ക് മുകളില് 7 ഉപരിലോകങ്ങളുണ്ട്. അതേപോലെ ഭൂമിക്ക് താഴെ 6 ലോകങ്ങളുണ്ട്. എന്താണത്? അധമ ലോകങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ നമുക്കറിയാം. അത് വീണ്ടും വരുന്ന അധ്യായങ്ങളിൽ പറഞ്ഞു തരാം. അപ്പോ അങ്ങനെ 14 ലോകങ്ങളുണ്ടല്ലേ. അപ്പൊ ഭഗവാൻ പറയുന്നേ ഈ ഇഹലോകത്തിലും പരലോകത്തിലും അവർക്ക് സന്തുഷ്ടി ഉണ്ടാകാൻ പോകുന്നില്ല. ആരാണോ ഭഗവാന്റെ കാര്യങ്ങളിൽ അല്ലെങ്കിൽ ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടി കൊണ്ട് നോക്കുന്നത്, അല്ലെങ്കിൽ അതിൽ അവിശ്വാസം പുലർത്തുന്നത്, അവർക്കൊന്നും ഭഗവാന്റെ കാരുണ്യമോ ഭഗവാന്റെ ഈശ്വര അവബോധമോ ഒന്നും തന്നെ കിട്ടാൻ പോകുന്നില്ല എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇപ്പൊ ഈ ചിത്രത്തിൽ നമ്മൾ ആരാ കാണുന്നത്?
പ്രഹ്ലാദ മഹാരാജാവും നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പൊ നരസിംഹ ഭഗവാൻ, അപ്പൊ അത് പ്രഹ്ലാദ മഹാരാജാവ് ആരുടെ കുഞ്ഞാണ്? ഒരു അസുരന്റെ മോനാണ് പ്രഹ്ലാദാവ്. ഹിരണ്യകശിപു എന്നുള്ള ഒരു അസുരന്റെ പുത്രനാണ് പ്രഹ്ലാദാവ്. പക്ഷേ അമ്മയുടെ ഗർഭത്തിൽ ഇരിക്കുമ്പോഴേ, ഗർഭാവസ്ഥയിൽ ഇരിക്കുമ്പോൾ തന്നെ ഗുരു നാരദനായ ഗുരുവിന്റെ ആ ഒരു വാക്കുകൾ, ഭഗവാനെ കുറിച്ചുള്ള ആ കാര്യങ്ങളെല്ലാം കേൾക്കാൻ ഒരു ഭാഗ്യം കിട്ടി. ആർക്ക്? പ്രഹ്ലാദാവിന്. അമ്മയുടെ ഗർഭത്തിൽ ഇരിക്കുമ്പോൾ തന്നെ അതെല്ലാം കേട്ട് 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 എന്താണ് പുറത്തു വരുമ്പോൾ ആ അസുര എന്താ രാജാവിന്റെ പുത്രനായിട്ട് പോലും എല്ലാവിധ ഭഗവാനിലെ ആ സമർപ്പണാബോധം ഉണ്ടായിരുന്നു. ഭഗവാനെ ഒരുപാട് ഇഷ്ടമായിരുന്നു. ഭഗവാന്റെ കാര്യങ്ങളിൽ ഒരുപാട് അമിതമായ ആസക്തി ഉണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും ആർക്കും ഇഷ്ടമായില്ല. അച്ഛനായ ഹിരണ്യകശിപുവിന് ഇതൊന്നും ഇഷ്ടമായില്ല. അതാ നമ്മൾ പറയുന്നത്, മോൻ എന്താണ് പുത്രൻ തികഞ്ഞ കൃഷ്ണഭക്തനായിരുന്നു, പക്ഷെ അച്ഛനല്ലായിരുന്നു. എന്നിട്ട് പോലും ഇതാ പറയുന്നത്, മകൻ അത്രയും അച്ഛനോട് എന്താ പറയാ പറഞ്ഞു കൊടുത്തു, ഉപദേശിച്ചു കൊടുത്തു. മോൻ എന്താ പറയാ ഭഗവാനെ നമ്മൾ വിശ്വസിക്കണം, ഭഗവാനാ ഇങ്ങനെയാണ് അങ്ങനെയൊക്കെ എല്ലാം പറഞ്ഞു കൊടുത്തിട്ടും അച്ഛന് യാതൊരു തരത്തിലും മാറ്റം ഉണ്ടായില്ല. അതാ നമ്മൾ പറയുന്നത്, ഭഗവാന്റെ ഭക്തർ ഒരു സൈഡിലാണെങ്കിൽ ഭഗവാന്റെ അഭക്തർ, അതായത് അസുരന്മാർ ഒരു സൈഡിലായിരിക്കും. അവർക്ക് ഒട്ടും തന്നെ ഭഗവാനെ വിശ്വാസം ഉണ്ടാവില്ല. ഭഗവാന്റെ കാര്യങ്ങളിലോ ഭഗവാന്റെ ധർമ്മശാസ്ത്രങ്ങളിലോ ഒട്ടും വിശ്വാസം ഉണ്ടാവില്ല. അവസാനം ഹിരണ്യകശിപുവിന് എന്തായി? അവസാനം നരസിംഹ അവതാരം എടുത്ത് വന്ന് ഹിരണ്യകശിപുവിനെ വധിക്കുകയുണ്ടായി. അപ്പൊ ഇതൊക്കെ തന്നെയാണ് അവരുടെ വിധി എന്ന് നമുക്ക് മനസ്സിലാക്കാം. യോഗസന്യസ്യ സത്കർമാണാം ജ്ഞാനസന്ദിഗ്ന സംശയം ആത്മവന്തം ന കർമാണി നിബന്ധന്തി ധനഞ്ജയ. അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവർ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ആരാണ് കർമ്മത്തിൽ ബന്ധിക്കപ്പെടുന്നില്ല എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കണം. അതായത് കർമ്മത്തിന്റെ ഫലങ്ങൾ ത്യജിച്ച് നമ്മൾ പറഞ്ഞില്ലേ കർമ്മങ്ങൾ എങ്ങനെ ചെയ്യണം? കർമ്മഫലത്തിൽ നമ്മൾ ആസക്തി ഇല്ലാതെ, അത് ദുഃഖമോ സുഖമോ ലാഭമോ നഷ്ടമോ എന്തെങ്കിലും ആയിക്കോട്ടെ, സന്തുഷ്ടിയോ സന്താപമോ അതൊന്നും നമ്മൾ ചിന്തിക്കാതെ നമ്മുടെ നിയത കർമ്മം എന്ന രീതിയിൽ നമ്മൾ ചെയ്ത് പൂർണ്ണ ജ്ഞാനത്തോടെ ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ഉടമസ്ഥാവകാശ ബോധമില്ലാതെ നമ്മൾ ചെയ്യണം. അപ്പൊ ഭഗവാൻ പറയാണ്, അങ്ങനെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുത സേവനം. ഇപ്പൊ നമ്മൾ പറയും ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ഭക്തി എന്ന് പറയുമ്പോൾ ഭക്തി മാത്രമല്ല, ഭക്തിയുത സേവനം ഉണ്ടായിരിക്കണം അവിടെ. അപ്പോഴാണ് അത് ഭക്തിയാവുന്നത്. ഇപ്പോ സേവനം എന്തുകൊണ്ടെന്ന് വെച്ചാൽ, ഇപ്പൊ ഞാനൊരു അമ്മയായിട്ട് ഇപ്പൊ ഞാൻ എന്റെ മക്കളോട് പറയണം, എനിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞ് ഞാൻ കാലത്ത് തൊട്ട് വൈകിട്ട് വരെ ഞാൻ ഇങ്ങനെ അവിടെ ഒരു സ്ഥലത്ത് ഇരുന്നു കൊണ്ട് ഞാൻ നിങ്ങളെ ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന മക്കൾക്ക് അത് ബോധ്യപ്പെടുവോ? അല്ല. എങ്ങനെയാണത്? ഒരു അമ്മയ്ക്ക് ഉള്ള ആ ഇഷ്ടം, മക്കളോടുള്ള ആ ഇഷ്ടം എങ്ങനെയാണ് അമ്മ കാണിക്കുന്നത്? പല രീതിയിൽ അല്ലേ? അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുത്ത് അവരെ പരിപാലിച്ചുകൊണ്ട് സ്നേഹത്തോടെ അല്ലെ, ഇതൊക്കെയല്ലേ നമ്മൾ ആ സേവനമുണ്ട് അവിടെ. ഭക്തി എന്ന് പറയുമ്പോൾ എന്താണ്? അതേപോലെ ഭക്തി, ഭഗവാനെ നമുക്ക് ഇഷ്ടമാണ്, കൃഷ്ണനെ ഇഷ്ടമാണെങ്കിൽ ആ കൃഷ്ണൻ എന്താണ് പറയുന്നത്, നമ്മളെ കൊണ്ട് എന്താണ് ആഗ്രഹിക്കുന്നത് ചെയ്യാൻ, അത് നമ്മൾ ചെയ്തിരിക്കണം. പാടില്ല എന്ന് പറഞ്ഞത് നമ്മൾ ചെയ്യാൻ പാടില്ല. പക്ഷെ എന്താണ് അവൻ ആഗ്രഹിക്കുന്നത് അത് നമ്മൾ ചെയ്യണം. അപ്പോഴല്ലേ നമുക്ക് അവനോടുള്ള ഭക്തി അല്ലെങ്കിൽ അവനോടുള്ള ആ ഇഷ്ടം നമുക്ക് അതൊക്കെയാണ് ഭഗവാൻ നമുക്കൊരു അവസരം തരികയാണ്. എന്നോടുള്ള ഇഷ്ടം നിങ്ങൾ എങ്ങനെയാണ് കാണിക്കുന്നത് അല്ലെ? നമുക്കിത് കാണിക്കാനുള്ള ഒരു അവസരമാണ്, നമുക്ക് കാണിക്കണം. അപ്പൊ ഭക്തി എന്ന് പറയുമ്പോൾ അതിൽ സേവനം ഉണ്ടായിരിക്കണം, അതായത് ഭക്തിയുത സേവനം. അങ്ങനെ ഭഗവാൻ പറയാണ്, കർമ്മ ഫലങ്ങളൊക്കെ ത്യജിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവർ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി. അതുകൊണ്ടാണ് ഗുരു വേണം എന്ന് പറയുന്നത്. അതായത് ആധ്യാത്മിക ജ്ഞാനം എന്ന് പറയുന്നത് ഒരു വെളിച്ചമാണ്. ഭഗവാന്റെ ഈ ഭഗവത്ഗീത എന്താണ്? സൂര്യനെ പോലെ വെളിച്ചമുള്ളതാണ്. സൂര്യൻ ഉദിക്കുമ്പോൾ അവിടെ ഇരുട്ടില്ല. എവിടെയാണോ സൂര്യ വെളിച്ചം അവിടെ ഇരുട്ടില്ല. അതേപോലെ എവിടെയാണോ ഭഗവാന്റെ ഈ ആധ്യാത്മിക ജ്ഞാനം, ഭഗവാന്റെ ആ ഉപദേശം, ഭഗവത്ഗീത എന്നുള്ള ജ്ഞാനം നമുക്ക് കിട്ടുന്നത്, അവിടെ സംശയങ്ങളാകുന്ന ആ ഇരുട്ടില്ല. അപ്പൊ ആ സംശയം എന്ന ആ ഇരുട്ടെല്ലാം നീങ്ങി നമുക്ക് എന്താണ്? വെളിച്ചത്തിലാണ് നമ്മൾ. അപ്പൊ യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. ഭഗവാൻ അതാ പറഞ്ഞു. അപ്പൊ യഥാർത്ഥത്തിൽ ആത്മാവിൽ അവർ സ്ഥിതി ചെയ്യുന്നു. കാരണം നമ്മൾ പറഞ്ഞു, നമ്മൾ ഈ ശരീരമല്ല, ശരീരസ്ഥനായ ഒരു ആത്മാവാണ്. നമ്മൾ പറഞ്ഞു ദേഹി. ആ ദേഹി ആത്മാവിന് ഒരു ശരീരം വേണം പ്രവർത്തിക്കാൻ. അത് ഇന്ന ശരീരം എന്നില്ല, അത് മനുഷ്യന്റെ ആയിക്കോട്ടെ, മൃഗത്തിന്റെ ആയിക്കോട്ടെ, പക്ഷിയുടെ ആയിക്കോട്ടെ, ഏതായാലും ആത്മാവിന് എന്താണ് വേണ്ടത്? ഒരു ശരീരം വേണം, അത്രയേ ഉള്ളൂ. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നമുക്ക് കിട്ടിയിട്ടുള്ളത് മനുഷ്യജന്മം എന്ന് പറഞ്ഞാൽ വളരെ എന്താ പറയാ, വളരെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു യോനിയാണ് നമുക്ക് കിട്ടുന്നത്. അതായത് അത് നമ്മൾ പാഴാക്കി കളയരുത്. അപ്പൊ ഇവിടെ നമുക്ക് ബുദ്ധിശക്തി ഭഗവാൻ തന്നിട്ടുണ്ട്. അതെല്ലാം നമ്മൾ എന്തിനാണ് ഉപയോഗിക്കേണ്ടത്? ഭഗവാനെ മനസ്സിലാക്കാൻ. ഭഗവാനെ മനസ്സിലാക്കി നമ്മൾ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ അവരെന്താണ്? കർമ്മഫലങ്ങൾ അവരെ ഒരിക്കലും ബന്ധിക്കുന്നില്ല. എപ്പോഴാണോ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നത്, കർമ്മഫലങ്ങളെല്ലാം നമ്മൾ ത്യജിച്ചുകൊണ്ട് ഭക്തിയുത സേവനം അനുഷ്ഠിക്കണം. എങ്കിൽ മാത്രമേ അത് നടക്കുള്ളൂ.
നമ്മൾ എടുക്കുന്ന ഓരോ ജന്മം എങ്ങനെയാണ്? നമ്മുടെ കർമ്മഫലം അനുസരിച്ചായിരിക്കും നമ്മുടെ ജന്മം പോലും. തസ്മാത് ജ്ഞാന സംഭൂതം ഹൃതസ്ഥം ജ്ഞാനാസിനാത്മനഃ ചിന്നൈത്വം സംശയം യോഗം ഉത്തിഷ്ഠോത്തിഷ്ഠ ഭാരത. അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് അറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ. ഉദാഹരണം പറഞ്ഞ അർജുനോട് കൃഷ്ണൻ പറയാണ്, ഇപ്പൊ നിനക്ക് ഒരുപാട് സംശയങ്ങളുണ്ടല്ലേ, ആ സംശയങ്ങളെല്ലാം ഇപ്പൊ ജ്ഞാനത്തിന്റെ ആ വെളിച്ചം എന്ന ആ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് ആ സംശയങ്ങളാകുന്ന ഇതിനെ എന്താ പറയാ, ആ ഇരുട്ടിനെ നമ്മൾ ഇല്ലാണ്ടാക്കണം. എന്നിട്ട് നമ്മൾ എന്താണ് ഭഗവാൻ പറയുന്നത്? എഴുന്നേറ്റ് നിൽക്കൂ, യുദ്ധം ചെയ്യൂ എന്ന് അർജുനനോട് ഭഗവാൻ പറയുകയാണ്. അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയം എന്ന് പറഞ്ഞാൽ അജ്ഞാനമാണ്. അതിനെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് നമ്മൾ അറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ എന്ന് ഭഗവാൻ പറയാണ്. അപ്പോ നമ്മൾ വെളിച്ചത്തിലേക്ക് വരണമെങ്കിൽ ആ ഇരുട്ടാകുന്ന അജ്ഞാനത്തെ നമ്മൾ ഇല്ലാണ്ടാക്കണം. നമ്മളിപ്പോ പ്രെയർ ചെയ്യുമ്പോൾ രാവിലെ എന്താ പറയുന്നത്? ഓം അജ്ഞാന തിമിരാന്തസ്യ ജ്ഞാനാഞ്ജന ശലാഖയ എന്ന് പറയുന്നത് എന്താണ്? ഗുരു എന്താണ്? നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു ഗുരു വരുന്നത് എങ്ങനെയാണ്? നമ്മുടെ ആ തിമിരം ബാധിച്ച കണ്ണുകളാണ്. അതിൽ തിമിരം ബാധിച്ച കണ്ണുകൾക്ക് എന്താണ്? ശരിക്കുള്ള ഒരു കാഴ്ച കിട്ടില്ല അല്ലെ? അപ്പൊ അതേപോലെ തിമിരം ബാധിച്ചിരിക്കുന്ന നമ്മുടെ ആ കണ്ണുകൾ, നമ്മുടെ ഭൗതികതയിൽ നമുക്ക് എല്ലാവർക്കും തിമിരം ബാധിച്ചിരിക്കുകയാണ്. അപ്പൊ ഗുരു എന്താണ്? ഗുരു നമുക്ക് വെളിച്ചമായി വരികയാണ്. അപ്പൊ നമുക്ക് ആ വെളിച്ചത്തിന്റെ വഴി കാണിച്ചു തരാണ് ഗുരു. അതാണ് ഇവിടെ പറയുന്ന അർജുനനോട് ആ സംശയമാകുന്ന അജ്ഞാനത്തെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് അറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ എന്ന് ഭഗവാൻ ഇവിടെ അർജുനനോട് എന്താ പറയാ ഉപദേശിക്കുകയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ശ്രീല ഗുരുദേവ് കി ജയ്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്കിന്ന് ക്വസ്റ്റ്യൻസ് നോക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് നോക്കാം. അധ്യായം 4 അർജുനൻ മുമ്പ് ഭഗവാൻ ആർക്കാണ് ഭഗവത്ഗീത ഉപദേശിച്ചത്? സൂര്യദേവൻ. ശിഷ്യ പരമ്പരയിലെ ആദ്യത്തെ 3 പേർ ആരെല്ലാമാണ്? അതല്ല, കൃഷ്ണനിൽ നിന്ന് തുടങ്ങുന്ന ശിഷ്യ പരമ്പര. ഭഗവാൻ കൃഷ്ണനിൽ ഫസ്റ്റ് കൃഷ്ണനിൽ നിന്ന് ബ്രഹ്മാവിൽ നിന്ന് നാരദൻ. പിന്നെ മേഡം മാതാജി ഒന്നുകൂടി പറഞ്ഞു. ഗുരു അല്ല, ശിഷ്യ പരമ്പരയിലെ ആദ്യത്തെ 3 പേര്, അതായത് കൃഷ്ണനിൽ നിന്ന് തുടങ്ങി പിന്നെ ആരാണ്? ബ്രഹ്മാവ്, നാരദൻ, വ്യാസമഹർഷി, വ്യാസൻ, മധ്വാചാര്യൻ. അങ്ങനെയാണ് തുടങ്ങുന്നത്. അർജുനൻ എന്തുകൊണ്ടാണ് ഭഗവത്ഗീത ഉപദേശിക്കാൻ കാരണം? എന്തുകൊണ്ടാണ് അർജുനനെ തെരഞ്ഞെടുത്തത്? ഭക്തനും മിത്രവുമായിരുന്നു. അതന്നെ, മിത്രവും ഭക്തനുമായിരുന്നു അർജുനൻ. വിവസ്വാൻ ഭഗവത്ഗീത ഉപദേശിച്ചത് എങ്ങനെയാണ് എങ്ങനെയെന്ന് അർജുനന് ചോദ്യത്തിന് ഭഗവാൻ നൽകുന്ന മറുപടി എന്താണ്? രണ്ടുപേർക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. അതെ, താങ്കൾക്കത് ഓർമ്മിക്കാൻ കഴിയില്ല, എനിക്ക് ഓർമ്മിക്കാൻ കഴിയും. അതന്നെ. ഒരുപാട് രണ്ടുപേർക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയി, പക്ഷെ നിനക്ക് അതൊന്നും ഓർമ്മയില്ല, എനിക്കത് എല്ലാം ഓർമ്മയുണ്ട് എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് ആൻസർ. ഭഗവാൻ തന്റെ അവതാരത്തെ പറ്റി പറയുന്ന ശ്ലോകം ഏതാണ്? ഞാൻ എങ്ങനെ ജനിക്കുന്നു, അവതരിക്കുന്നു? 4.6 ആറാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എങ്ങനെ അവതരിക്കുന്നു എന്ന് ഭഗവാൻ പറയാണ്. എപ്പോഴാണ് ഭഗവാൻ അവതരിക്കുന്നത്? ധർമ്മത്തിന് ക്ഷയം സംഭവിക്കുമ്പോൾ അധർമ്മം തഴച്ചു വളരുമ്പോൾ. യെസ്, അതാണ്. ഈ 2 കാര്യങ്ങളാണ് ഭഗവാൻ പറയുന്നത്. അത് എപ്പോഴൊക്കെയാണ് ഭഗവാൻ? പിന്നെ എങ്ങനെയുള്ള അവതരിക്കുന്നത്? എന്തിനാണ്? ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്ടന്മാരെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനും. അതെ, ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനാണ് ഭഗവാൻ വരുന്നത്. കലിയുഗത്തിലെ ഭഗവാന്റെ രഹസ്യമായ അവതാരം ഏതാണ്? ചൈതന്യ മഹാപ്രഭുവാണ് രഹസ്യമായ അവതാരം. 4 വർണ്ണങ്ങൾ ഏതെല്ലാം? ഏതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വർണ്ണങ്ങളൊക്കെ ഭഗവാൻ സൃഷ്ടിച്ചിരിക്കുന്നത്? ബ്രാഹ്മണൻ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര. ഗുണങ്ങളുടെയും കർമ്മങ്ങളുടെയും അടിസ്ഥാനത്തിൽ. അതെ. 4:34 എന്തിനെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്? ഗുരുവിന്റെ ആവശ്യം, ഗുരുവിനെ സമീപിക്കണം, സത്യത്തെ കുറിച്ച് അറിയാൻ അദ്ദേഹത്തെ സേവിക്കണം. അതെ, ഗുരുവിനെ ചോദിച്ചറിയണം.
ചോദിച്ചറിയണം. അപ്പൊ 4 കാര്യങ്ങൾ പറഞ്ഞു. ഗുരുവിനെ സമീപിക്കണം, സത്യത്തെക്കുറിച്ച് അറിയണം, അവരെ സേവിക്കണം, പിന്നെന്താണ് വിനയപൂർവ്വം വിനയപൂർവ്വം ചോദിച്ചറിയണം. ചോദിച്ചറിയണം. ഇതൊക്കെയാണ് ഭഗവാൻ ഇന്നത്തെ എന്താ പറയാ ഇന്നത്തെ അധ്യായത്തിൽ ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. ഹരേ കൃഷ്ണ.